അള്ളാഹുവിനെ പേടിച്ച ആളുകൾക്ക് രണ്ട് സ്വർഗം. ഇനി ആ സ്വർഗത്തിന്റെ വിശദീകരണങ്ങളാണ് നമ്മൾ ഓതിയത്. അത് കഴിഞ്ഞിട്ട് വമിൻ ദൂനിഹിമാ ജന്നതാൻ, ഇതിന്റെ താഴെയായി ഈ രണ്ട് സ്വർഗങ്ങളിൽ നിന്ന് മഹത്വം കുറച്ച് താഴെയായിട്ട് വേറെ രണ്ട് സ്വർഗങ്ങളുമുണ്ട്. അത് അള്ളാഹിനെ പേടിച്ചവർക്ക് തന്നെയാണ്, പക്ഷെ അള്ളാഹുവിനെ പേടിച്ച മുഖറബീങ്ങളായ ആളുകൾക്കാണ് ആദ്യം പറഞ്ഞ സ്വർഗം. അതിന്റെ വിശദീകരണമാണ് പറയാം. അടുത്ത സ്വർഗം വരുന്നുണ്ട്, അത് അസ്ഹാബുൽ യമീൻ, അവര് നന്മയുടെ പക്ഷത്ത് നിന്ന ആളുകളാണ്. പക്ഷേ മറ്റുള്ള മുമ്പ് പറഞ്ഞ ഈ ആദ്യം പറയുന്ന രണ്ട് സ്വർഗം കിട്ടുന്ന ആളുകളെ പോലെ അത്രകങ്ങ് അധ്വാനിച്ചിട്ടില്ല, പക്ഷേ അള്ളാഹുവിനൊക്കെ പേടിച്ച് ജീവിച്ചവർ തന്നെയാണ്. നന്മകൾ കുറഞ്ഞിട്ടുണ്ട്, തിന്മകൾ വിട്ടുനിന്നു. അതുമാത്രമല്ല, നന്മകൾ ചെയ്തതിൻ്റെ കൂലിയും തിന്മയെന്ന് വിട്ടുനിന്നതിൻ്റെ കൂലിയും രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടുന്ന മഹാഭാഗ്യം ആദ്യം വിവരിക്കുന്ന ആളുകൾക്കുള്ളതാണ്. മരിക്കാൻ കണ്ടാൽ പിന്നെ ദുനിയാവിൽ നിന്ന് പോവുകയാണെന്ന് കണ്ടാൽ പിന്നെ നമ്മുടെ മുമ്പിൽ രണ്ടേ രണ്ട് കാര്യങ്ങളെ കാണും. അല്ലേ, ഒരു സീനിയസ് ആയിട്ടൊരു മനുഷ്യൻ ഒരു ഓപ്പറേഷന് വിധേയമാകുമെന്ന് വിചാരിക്കുക. അപ്പം നമ്മുടെ സദസ്സിലുള്ള നമ്മുടെ അവിടെ വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ അവരുടെ ബന്ധുക്കളിൽ അസുഖമുള്ളവരുണ്ട്, ദ്വാരക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞവരുണ്ട്. നമ്മുടെ ക്ലാസ്സിലുള്ള നമ്മുടെ ഒരു സുഹൃത്ത്, അവരുടെ ജ്യേഷ്ഠൻ അഹമ്മദ് ഹാജി രാമന്തളി, ഇവിടെ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു, അള്ളാഹു പരിപൂർണ ആഫിയത്തും സലാമത്തും അള്ളാഹുർക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ, രോഗികളായവർ നമ്മുടെ ഉസ്താദിൻ്റെ മോൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞു, തലയിലൊരു മഴയായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുക, അള്ളാഹു പരിപൂർണ ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണെന്ന് അറിയില്ല. ഒരു രോഗം അള്ളാഹുവിന് ശിഫയാക്കി തരാം, ആ രോഗത്തിലൂടെ അള്ളാഹു അവൻ്റെ അടുത്തേക്ക് അവരെ കൊണ്ടുപോകാം. എന്ത് സംഭവിച്ചാലും അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിലാവണം, ഇത്രയും നമുക്ക് ഇനി ആലോചിക്കാൻ പറ്റും. ചികിത്സിച്ച് ഡോക്ടർമാർക്ക് കൈയൊഴിയേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ടാണ് ഫഇദ മരിദ്തു ഫഹുവ യശ്ഫീൻ, ശിഫാ തരുന്നത് അള്ളാഹുവാണെന്ന് പറയാൻ കാരണം. ഡോക്ടർമാർ പറയും, ഇനി ഇതിന് ഞങ്ങളുടെ അടുത്തും വരുന്നില്ല, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇത് പറയുന്നൊരു ഘട്ടം ഫിസിഷ്യന്മാർക്ക് വരുന്നുണ്ട്, ഡോക്ടർമാർക്ക് അങ്ങനെ ഒരു ഘട്ടം പറയാനുണ്ട്, ഇനി നമുക്ക് ചെയ്യാൻ പറ്റൂല, ഞങ്ങൾ വേറെ കൊണ്ടുപോയിക്കോളേ. എൻ്റെ അർത്ഥം, നിങ്ങളുടെ ഈ രോഗത്തെ ഭേദമാക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയൂല. ഇതാ മരുത്തു ഭഗവയശ്രീ, മരുന്ന് കുടിച്ചാലും ഇല്ലെങ്കിലും ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്. മനുഷ്യനൊരു ഘട്ടത്തിലെത്തും, ഇനി ഞാൻ രക്ഷപ്പെടുവോ ഇല്ലയോ, രക്ഷപ്പെടില്ല എന്നൊരു ഒരു രീതിയിലേക്ക് നമ്മുടെ മനസ്സിങ്ങനെ ചിന്തിച്ചു തുടങ്ങിയാൽ, ഇനി ഇമ്മാ ഇലാ ജന്നത്തിൻ ഇമ്മാ ഇലാ നാർ, എൻ്റെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണ് കിടക്കുന്നത്, ഒന്നുകിൽ സ്വർഗത്തിൻ്റെ വഴി അല്ലെങ്കിൽ നരകത്തിൻ്റെ. ഞാൻ സ്വർഗത്തിലാണോ നരകത്തിലേക്കാണോ പോണത്? അള്ളാഹുവിനോട് നമ്മൾ സ്വർഗം ചോദിക്കുക, സല്ലല്ലാഹു അലൈഹി ഫിർദൗസ്, അള്ളാഹുവിനോട് ഫിർദൗസിനെ ചോദിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ഉന്നതമായ സ്വർഗം അതാണ്. അള്ളാഹു നമുക്കും എല്ലാ രോഗികൾക്കും മരിച്ചുപോയവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും എല്ലാവർക്കും അള്ളാഹു ജന്നത്തുൽ ഫിർദൗസിലേക്ക് എത്താനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോ ഒരു സൂറയുടെ അവസാനത്തിലേക്ക് കടക്കുക, സൂറത്തുർ റഹ്മാനിൽ ഇനി ഈ നാല് സ്വർഗങ്ങളുടെ വിശദീകരണങ്ങളാണ്. രണ്ട് സ്വർഗത്തിന്റെ വിശദീകരണം ആദ്യം പറയും, അത് കഴിഞ്ഞ് വേറെയും രണ്ട് സ്വർഗങ്ങളുണ്ട്, അത് ഇതിൽ നിന്ന് ഇച്ചിരി താഴെയാണ്, ഇതിന്റെ അത്രക്ക് ഉഷാറല്ല എന്ന് പറഞ്ഞ് അതിന്റെ വിശദീകരണവും കഴിഞ്ഞാൽ പിന്നെ തബാറക്കസ്മു റബ്ബികദിൽ ജലാലി വൽ ഇക്രാം സൂറത്ത് അവസാനിക്കുകയാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് ഇങ്ങനെ പറഞ്ഞു, ദുനിയാവ് അനുഗ്രഹങ്ങൾ സൂറത്തിന്റെ തുടക്കം ആലോചിച്ചാൽ അവസാനത്തിലേക്ക് വന്നാൽ, കാരുണ്യവാനായ അള്ളാഹു ഈ ലോകത്ത് മനുഷ്യന് എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുത്ത് നാളെ പരലോകത്ത് സ്വർഗമാണ് കൊടുക്കുന്നത്. തബാറക്കസ്മു റബ്ബികദിൽ ജലാലി വൽ ഇക്രാം, അള്ളാഹുവേ നീ ഏറ്റവും ഉന്നതനാണല്ലോ എന്ന് സ്വർഗവാസി നാവ് കൊണ്ട് പറയുന്നത് പോലെ. ദുനിയാവുക്ക് വന്നു, അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ ശംസു വൽ ഖമറു ബിഹിസ്ബാൻ, മനുഷ്യന്റെ ശരീരത്തിന് ആവശ്യമായത്, പ്രകൃതിയിൽ ആവശ്യമായത് എല്ലാ നിഅമത്തുകളും ജീവിതത്തിന്റെ നെസസിറ്റീസിന് അപ്പുറം, ജീവിതത്തിന്റെ ആർഭാടങ്ങൾക്ക് വേണ്ടത് പോലും, ഫാഖിഹത്തും റുമ്മാൻ മറ്റു ഒരുപാട് അനുഗ്രഹങ്ങൾ ഓരോന്ന് പ്രപഞ്ചത്തിന്റെ അതീവ രഹസ്യങ്ങളൊക്കെ പറഞ്ഞെന്ന്
അല്ലാഹു തആല ഞാൻ പറഞ്ഞ പോലെ കേൾക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ശിക്ഷയുണ്ട് കേട്ടോ. രണ്ടായത്ത് മാത്രം ഇനി എന്നെ പേടിക്കുന്നവർക്ക് സ്വർഗം ഞാൻ തരാൻ പോകുന്നുണ്ട്. നാല് സ്വർഗമാണ്, അത് രണ്ടെണ്ണം കിട്ടുന്നത്, അതിൽ ആദ്യത്തെ രണ്ടെണ്ണം കിട്ടുന്നത് അല്ലാഹുവിനെ ശരിക്കും ഭയപ്പെട്ട മുഖറബീങ്ങൾക്കാണ്. മുഖറബ് എന്ന് പറഞ്ഞാൽ അല്ലാഹുവിനേക്ക് ഏറ്റവും അടുത്ത ആളുകൾ. അടുത്ത് പറയുന്ന രണ്ടെണ്ണം തിന്മയെ അല്ലാഹുവിനെ പേടിച്ച് തിന്മന്ന് വിട്ടുനിന്നവരാ, പക്ഷെ അവരെ മുഖറബീങ്ങൾ എന്ന് പറയാനായിട്ടില്ല. അസ്ഹാബുൽ യമീൻ, വലതുപക്ഷത്തിന്റെ ആൾക്കാർ എന്ന വാക്കിന്റെ അർത്ഥം. യമീൻ വലത്, നമ്മൾ യു ഡി എഫ് എന്ന് ആലോചിച്ചു, അതല്ല അസ്ഹാബുൽ യമീൻ. യമീൻ വലത്, മാ അസ്ഹാബുൽ യമീൻ അല്ലേ. സൂറത്തുൽ വാഖിഅയിൽ പറയുന്നു അസ്ഹാബുൽ യമീൻ, ആരാണ് അസ്ഹാബുൽ യമീൻ? ഹഖിന്റെ പക്ഷത്ത് നിന്നവരാണ്. അവർ ഹഖിന്റെ ഒപ്പമാ, തിന്മ ചെയ്തിട്ടില്ല, പക്ഷേ അവരൊരു ലോ ഗ്രേഡ് മുസ്ലിമാണ്. എ പ്ലസ് ഒന്നും കിട്ടിയിട്ടില്ല ഇസ്ലാമിൽ, ഒരു ബി ഒ സി പ്ലസ് ഒക്കെ ഉള്ളൂ, ജസ്റ്റ് പാസ്സായി പോയിട്ടുള്ളൂ. എന്നാൽ തിന്മയൊന്നും ചെയ്തിട്ടില്ല, ഫെയിലായിട്ടുമില്ല, പക്ഷെ ഹൈ ഗ്രേഡ് കിട്ടിയിട്ടില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ പോണത്, അത്രയേ ഉള്ളൂ. ഒരുപാട് അധ്വാനിച്ച് എനിക്ക് കുറേ ഖുർആൻ ഓതണം, എനിക്ക് കുറേ നിസ്കരിക്കണം, കുറേ നന്മ ചെയ്യണം, ഒരുപാട് ആളെ സഹായിക്കണം, എൻ്റെ സമയം മുഴുവനും അള്ളാഹ്ക്ക് വേണ്ടി ചെലവഴിക്കണം, അങ്ങനെ ചിന്തിക്കുന്നവരാ മുഖറബീങ്ങൾ. അവർക്ക് കിട്ടുന്ന സ്വർഗത്തിലും സാധാരണ ഞാനും മുസ്ലിം, ഞാനും അള്ളാഹിൻ്റെ ആൾ തന്നെയാണെന്നൊക്കെ ശരിയാണ്, അങ്ങനത്തെ അവർ കിട്ടുന്ന സ്വർഗത്തിലും വ്യത്യാസമുണ്ട്. പക്ഷെ അള്ളാഹാണ് ഇനി വഴിയെ പറയുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് സൂറത്തിൽ അവസാനിക്കുക. ഇനി സ്വർഗത്തിൻ്റെ വിവരണം മാത്രമാണ് ഉള്ളത്, നമ്മളതിൻ്റെ ആശയങ്ങൾ പറഞ്ഞു പോവുകയാണ്, നമ്മൾ ഡീറ്റെയിലുകളിലേക്ക് പോകുന്നില്ല. സ്വർഗത്തിലെ അവിടുത്തെ നദികളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, വൃക്ഷങ്ങളെ സംബന്ധിച്ച് പറയുന്നു, ദവാസ അഫ്നാൻ, അവിടുത്തെ വിരിപ്പുകളെ സംബന്ധിച്ചും അവിടുത്തെ ഹ്യൂറലീനികളെ സംബന്ധിച്ചും പഴങ്ങളെ സംബന്ധിച്ചും ഒക്കെ പറഞ്ഞു. ഈ പറഞ്ഞതൊക്കെ മറ്റേ സ്വർഗത്തിന് വ്യത്യാസമുണ്ട്, രണ്ടും കമ്പാരിസൺ നമ്മൾ ചെയ്യും, ഇൻഷാല്ലാഹ് അപ്പോൾ മനസ്സിലാവും. ഈ ആശയങ്ങൾ ഓരോന്നും വിശദീകരിക്കപ്പെടേണ്ടതാണ്. എന്താണ് സ്വർഗത്തിലെ പഴം, എന്താണ് സ്വർഗത്തിന്റെ ആസ്വാദനം, എന്താണ് അവിടുത്തെ ഹ്യൂറുല്ലീനിന്റെ കൺസെപ്റ്റ്, എന്താണ് ഇതൊക്കെ ഇൻഷാല്ലാഹ് നമുക്ക് നമ്മുടെ വചനപ്പൊരുൾ എന്നുള്ള പരിപാടി നടക്കുന്നുണ്ടല്ലോ, അത് സ്വർഗത്തിന്റെ വിശദീകരണം വരുന്ന ഭാഗത്ത് ഓരോന്നോരോന്ന് വിശദമായിട്ട് പറയണം. നമ്മൾ ഇൻഷാല്ലാഹ് നമ്മൾ ഏകദേശം ഒരു ഇന്നത്തെ ക്ലാസ്സിൽ തീർന്നില്ലെങ്കിൽ അടുത്ത ക്ലാസ്സോടുകൂടെ സൂറത്തുർ റഹ്മാൻ നമ്മൾ അവസാനിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ കാരുണ്യം കൊണ്ട് തുടങ്ങി അവൻ്റെ കരുണയിൽ സ്വർഗത്തിൽ കൊണ്ടുപോയി എത്തിക്കുകയാണ്. കാരുണ്യവാൻ അർറഹ്മാൻ എന്ന് പറഞ്ഞ് തുടങ്ങി എൻ്റെ റഹ്മാനിയത്ത് ഞാൻ നിങ്ങൾക്ക് ദുനിയാവിൽ തന്നു, ഇനി ആഖിറത്തിലും തരാൻ പോവാണ് എന്ന് പറഞ്ഞ് തബാറക്കസ്മു റബ്ബികദിൽ ജലാലി വൽ ഇക്രാം, അല്ലാഹുവേ നീ മഹോന്നതനാണ് റബ്ബേ. അതിനുശേഷം ഒരു ഫബി അയ്യി ആലായി ചോദിച്ചില്ല, തബാറക്കസ്മു എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ബോധ്യപ്പെട്ടു കഴിഞ്ഞു ദുനിയാവിൽ ഇതൊക്കെ തന്നു, നാളെ അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കൂടെ കടക്കുമ്പോൾ തബാറക്ക് നീ പരിശുദ്ധനാ, ഞങ്ങൾക്ക് തരുന്ന ആദരവ്, നിന്നെ ഞങ്ങൾ എങ്ങനെ ബഹുമാനിക്കേണ്ടവരാണ്, അല്ലാഹ് അത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു രംഗമാണ്. പിന്നെ അവിടെ സംശയം പോലുമില്ല, അല്ലാഹു ചോദ്യം പോലും വെച്ചില്ല, ഇത് ബോധ്യപ്പെട്ടു. സ്വർഗം കൂടെ പറയുമ്പോൾ ആ കാര്യത്തിലേക്ക് എത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ഇമാമുന ബുഖാരി റളിയല്ലാഹു തആല അൻഹു സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്, ഉമ്മു ബറാ റളിയല്ലാഹു അൻഹ, അതായത് മഹാനായ സ്വഹാബി ഹാരിസത്ത് ബിൻ സുറാഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ബിദങ്ങളടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അലാ തുഹദ്ദിസുനി അൻ ഹാരിസ, എന്റെ മകൻ ഹാരിസ ഷഹീദ, എന്റെ മകൻ ഹാരിസ അല്ലാഹുവിന് വേണ്ടി ജീവൻ ത്യജിച്ച സുഹാബിയാണ്, ബദറിൽ ബദരിയായ സുഹാബിയാണ് ഹാരിസ. ഒരുപാട് ഹാരിസത്തെ എന്റെ മകൻ ബദറിൽ ബദറിൽ ഷഹീദായ ഷഹീദായ നബിയെ, എന്റെ ഹാരിസയെ കുറിച്ച് നിങ്ങൾ ഒന്നും എനിക്ക് പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചു അവരുടെ ഉമ്മ അഷ്റഫുൽ ഖൽക്കിന്റെ മുമ്പിൽ വന്നിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ തുഹദ്ദിസ്നി അൻ ഹാരിസ, ബഹുമാനപ്പെട്ടവർക്ക് ഒരു അമ്പ് തറച്ചതാ, സഹമുൻ ഗർബുൻ എന്ന് പറഞ്ഞു, എവിടുന്നാണ് അമ്പ് വന്നതെന്ന് കണ്ടിട്ടില്ല, ആരാണ് അമ്പ് ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു അമ്പ് തറച്ച ഷഹീദായ സുഹാബിയാണ് ഹാരിസത്ത് ബിൻ സുറാഖ് റളിയല്ലാഹു തആല. ഉമ്മ വന്നിട്ട് പറഞ്ഞു, നബിയെ എന്റെ സുറാഖയെ കുറിച്ച് ഇരിക്കൊന്നും നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ, കാരണം അവർ മരിച്ചുപോയ ലോകത്താണ്, അവിടെ നടക്കുന്ന സംഗതി അങ്ങേക്കേ പറഞ്ഞു തരാൻ പറ്റൂ, അങ്ങ് പറഞ്ഞിരുന്നില്ലേ.
എന്റെ മോൻ സ്വർഗത്തിലാണെങ്കിൽ ഞാൻ ക്ഷമിച്ചോളാം നബിയെ, എന്റെ മോൻ സ്വർഗത്തിലാണെങ്കിൽ ഞാൻ ക്ഷമിച്ചോളാം. ഒരു മകനെ നഷ്ടപ്പെടുകയാണ്, ഒരു മകനെ നഷ്ടപ്പെടാന്നൊക്കെ പറയുമ്പോൾ ജനിച്ചത് മുതൽ ഒരു ഉമ്മ അല്ലെങ്കിൽ വീട്ടുകാരെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്ന അത്രയും കാലത്ത് അധ്വാനം ആലോചിക്കണം. യൗവനകാലത്തങ്ങ് നഷ്ടപ്പെടുകയാണ്. എൻ്റെ മോൻ പോയത് സ്വർഗത്തിലാണെങ്കിൽ സ്വബർത്തു ഞാൻ ക്ഷമിക്കും നബിയെ. എൻ്റെ മകൻ സ്വർഗത്തിലല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമാണ് എൻ്റെ മകൻ്റെ അവസ്ഥയെങ്കിൽ ഞാൻ ഒരുപാട് അങ്ങ് കരഞ്ഞേക്കും നബിയെ, വേറൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ മോൻ സ്വർഗത്തിലല്ലെങ്കിൽ ഞാൻ കരയാം, ഞാൻ ഒരുപാട് കരയും എൻ്റെ സങ്കടം തീർന്നവരെ. സ്വർഗത്തിലാണെങ്കിൽ ഞാൻ ക്ഷമിക്കും, എൻ്റെ മോൻ നഷ്ടപ്പെട്ടത് എനിക്ക് പ്രശ്നമല്ല, ഞാൻ ക്ഷമിച്ചോളാം നബിയെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയ, യാ ഉമ്മ ഹാരിസ ഇന്നഹ ജിനാനുൻ ഫിൽ ജന്ന, സ്വർഗത്തിന് തന്നെ ഒരുപാട് സ്വർഗങ്ങളുണ്ട് ഉമ്മ, ഹാരിസയുടെ ഉമ്മ. ഇന്നഹ ജിനാനുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ മറ്റൊരുപാട് സ്വർഗങ്ങളുണ്ട്. സ്വർഗം എന്ന് പറഞ്ഞത് ഒരുപാട് സ്വർഗങ്ങളുടെ ഒരു മേളയാണ്, അവിടെ ഒരുപാട് സ്വർഗങ്ങളുണ്ട്. സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ എന്ന സ്വർഗത്തിലാണ് നിങ്ങളുടെ മകൻ ഹാരിസത്തിന് സുറാഖ ഉള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം ഒരുപാടാണ്, അതിൽ ജന്നത്തുൽ ഫിർദൗസ് ഉണ്ട്, ജന്നത്തു അദനുണ്ട്, ജന്നത്തുൽ നഈം ഉണ്ട്. സുബ്ഹാനല്ലാഹ്, ഒരുപാട് ജന്നകളാണ്. وَلِمَنْ خَافَ مَقَامَ رَبِّهِ جَنَّتَانِ شوفوا ഞാൻ അടക്ക തൊണ്ടൻ ഇങ്ങനെ ആക്കട്ടോ, എന്നെ ഒപ്പിച്ച് നിങ്ങൾ ആക്കണ്ടേ. ഇൻഷാല്ലാ നിങ്ങൾ തോരനാശം ശരിയായി വരും. ഏടക്ക് അള്ളാഹു നമ്മളെല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരുമാറാകട്ടെ. ഒന്നുമല്ല, നിങ്ങൾ ഇത്രയും സമയം ചെലവഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയല്ലേ, അപ്പോൾ നിങ്ങളോട് നേർക്ക് നേരെ പറയാൻ പറ്റിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ്. കാരണം നിങ്ങളുടെ ഈ സമയം നിങ്ങൾക്ക് ഉപകാരപ്പെടണ്ടേ. അപ്പോൾ അതിനു വേണ്ടി പറഞ്ഞു, ഇതൊരു അസുഖമല്ല, ഒന്നുമല്ല, ഇതൊന്നുമല്ല, ഒരു സംഗതിയല്ല. പക്ഷേ ഈ സമയവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നു. കുറച്ച് പോലെ നിങ്ങൾക്ക് നല്ല നിലക്ക് പറഞ്ഞുതരാം, ആ ശബ്ദമാവണമല്ലോ, സാറല്ല. വലിമൽ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, ഈ ആയിത്തിറങ്ങിയത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലാണെന്നാണ് ഒരു അഭിപ്രായം. അതാണ് ഇമാമുന ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു അത് വിഷയം ഉദ്ധരിച്ചിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഏതൊരു ഭക്ഷണം വരുമ്പോഴും തന്റെ വേലക്കാരനോട് ചോദിക്കുന്ന ഇത് എവിടുന്നാ വന്നത്, അവർക്ക് കാനലഹു ഗുലാമുൻ അസ്വദു, ഒരു അടിമയായ ഒരു അടിമ കറുത്ത ഒരു അടിമച്ചക്കൻ ഉണ്ടായിരുന്നു. ആർക്ക്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അയാൾ എത്യോപ്യക്കാരനാണ്. എന്ത് ഭക്ഷണം കൊണ്ടുവരാണെന്ന് ചോദിക്കുന്നത് എവിടുന്ന് കിട്ടിയതാണ്, എന്ത് കിട്ടുകയാണെങ്കിൽ എവിടുന്ന് വാങ്ങിച്ചത്, എവിടുന്ന് കിട്ടിയതാണ്, ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഭക്ഷണവുമായി വന്ന വല്ലാത്ത വിശപ്പ്, ആ ഭക്ഷണം കഴിച്ചു. കഴിച്ചിട്ടാ ചോദിച്ചത് ഇതെവിടുന്ന് കൊണ്ടുവന്നതാ. അപ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒന്നുമല്ല, ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പേ ഞാൻ കുറച്ച് എഴുതി കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു, പലർക്കും പല ജാതകവും അതും ഇതൊക്കെ എഴുതി കൊടുക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജാഹിലിയ കാലത്ത് ഒരു കൂട്ടർക്ക് എഴുതി കൊടുത്തു, അതിന്റെ പൈസ എപ്പോഴാ കിട്ടിയത്, അതിൽ നിന്ന് വാങ്ങിത്തന്നതാ. യാ അല്ലാ, ലിമമ ഖബർതനി, എന്തിന് എന്നോട് ഇത് പറയാതിരുന്നത്. ആ കഴിച്ച ഭക്ഷണം മുഴുവനും വായിൽ വിരലിട്ട് ഛർദിച്ചു സിദ്ദീഖ് റളിയല്ലാഹു തആല മുഴുവൻ, അവസാനത്തൊരു അക്കം വരെ, അവസാനത്തൊരു ഒരു തരി വരെ ബാക്കി വരുന്നവരെ. അപ്പൊ ഭാര്യയും കുട്ടികളും പറഞ്ഞു സിദ്ദീഖ് എന്നവരെ, ഇനിയും അത് നിർത്തിക്കളി, ഇനിയും നിങ്ങൾ ഛർദിക്കാൻ ശ്രമിച്ചാൽ മറ്റെന്തെങ്കിലും അപകടം സംഭവിച്ചോ. പറഞ്ഞു, ഹറാമിന്റെ ഒരംശം എന്റെ ശരീരത്തിൽ കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ അങ്ങനെ അങ്ങ് മരിച്ചാലും തിരക്കി വരില്ല, അതങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞു മുഴുവൻ അങ്ങ് പുറത്തു പോന്നു. അത് കണ്ടപ്പോഴാണ് അഷ്റഫുൽ ഖൽഖിന്റെ ആയത്ത് വരുന്നത്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അല്ലാഹുവിനെ ഭയപ്പെടുന്നവർക്ക് രണ്ട് സ്വർഗം അല്ലാഹു നൽകാൻ പോകുന്നു.
ആ പശ്ചാത്തലത്തിലാണ് ആയത്തിറങ്ങുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നമ്മെ ഉണർത്തേണ്ട വിഷയം ഇതാണ്. ഇതിൽ ഹലാലും ഹറാമുമാണ്. കിട്ടുന്നത് മുഴുവനും എന്ത് ചെയ്യരുത്, നമ്മളും കണ്ണു ചിമ്മി എടുക്കേണ്ട. ഇത് എവിടെ നിന്ന് വന്നു, ആരാണ് കൊണ്ടുവരുന്നത്, അവരുടെ ഏണിങ്സ് ഹലാൽ സോഴ്സുകളാണോ അല്ലയോ എന്നൊക്കെ നോക്കണം. അത് നോക്കിയപ്പോഴാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് രണ്ട് സ്വർഗമുണ്ടെന്ന വിളിയാളം കിട്ടിയത്. ജീവിതങ്ങളുടെ കാര്യം വലിയ അത്ഭുതമാണ്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം സുബ്ഹി നിസ്കരിച്ചു കൊണ്ടിരിക്കെ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സ്വഹാബത്തിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അവിടെ നിന്ന് ചോദിച്ചു, ഇന്ന് ആരാണ് ഒരു രോഗിയെ സന്ദർശിച്ചിട്ടുള്ളത്, ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? എല്ലാവരും പറഞ്ഞു, നബിയെ ഞങ്ങളാരും ഇല്ല. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് കൈപൊക്കി, നബിയെ ഞാനുണ്ട്. യാ അല്ലാഹ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. മൻ അസ്ബഹ മിൻകും അൽയൗമ സായിമ, ഇന്നാരാ സുന്നത്ത് നോമ്പ് നോക്കിയിട്ടുള്ളത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഞാനുണ്ട് നബിയെ, ഞാൻ ഇന്ന് സുന്നത്ത് നോമ്പിലാണ്. فمن تبع منكم اليوم جنازه ഇന്നൊരു ജനാസയെ അനുഗമിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഒരു മയ്യത്തിന്റെ കൂടെ പോയ ആളുകൾ സുബൈസ്കാരത്തിനായി പറയുന്നത്, രാത്രി ആരെങ്കിലും മയ്യത്ത് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായിട്ട് ജനാസയുടെ കൂടെ പോയവരുണ്ടോ? فقال ابو بكر انا നബിയെ എനിക്ക് ആ ഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന്. فمن اطعم منكم اليوم مسكينا ഇന്നൊരു മിസ്കീനിന് ഭക്ഷണം കൊടുത്ത ആരെങ്കിലും ഉണ്ടോ? നേരം വെളുത്തിട്ട് ഒരാൾക്കിന്റെ പകരം 10 രൂപ അവൻ ചായ കുടിച്ചോട്ടെ എന്ന് കൊടുത്തവരുണ്ടോ എന്ന് ചോദിച്ചു. ആരില്ല. അന യാ റസൂലല്ലാഹ്, ഞാൻ കൊടുത്തിട്ടുണ്ട് നബിയെ. അവസാനത്തെ ചോദ്യം, ഫമൻ ആദ മിൻകുമുൽ യൗമ മരീള, ഇന്ന് ഒരു രോഗിയെ സന്ദർശിച്ച ആരെങ്കിലും ഉണ്ടോ? فقال انا ذاك സുബ്ഹിക്ക് വരുന്നതിന് മുമ്പ് ചെയ്ത അമലാണ്. അതാ ഏറ്റവും വലിയ അത്ഭുതം. സുബ്ഹി നിസ്കാരത്തിന് വരുന്നതിന് മുമ്പ് ഒരാളെ സഹായിച്ചു, ഒരു മിസ്കീനെ ഭക്ഷണം കൊടുത്തു, രോഗിയെ സന്ദർശിച്ചു, ഒരു ജനാസയെ അനുഗമിച്ചു. അത് അന്നത്തെ ദിവസം കിട്ടിയ ഭാഗ്യമാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ സുന്നത്ത് നോമ്പ് നോക്കിയിട്ടാ വന്നിട്ടുള്ളത്. ഈ നാല് വിഷയങ്ങളും പറഞ്ഞപ്പോ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മജ്തമഅന ഫി ഇംരിഇൻ ഇല്ലാ ദഖല ജന്ന, ഈ നാല് വിഷയങ്ങൾ ഒരു മനുഷ്യനിൽ ഒരുമിച്ചു കൂടിയാൽ അയാൾക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് റസൂലുള്ളാഹ സ്വല്ലല്ലാഹു. ഇതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അവരുടെ വിഷയത്തിൽ ആയത്തിറങ്ങുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിന് പല വാതിലുകളാണ്. ഓരോ വാതിലിന്റെ അടുത്തുനിന്നും നോമ്പിന്റെ വാതില് റയ്യാൻ, നോമ്പിന്റെ വാതിലിന്റെ അവിടെ നിന്ന് മലക്കുകൾ വിളിക്കും. ആ സുന്നത്ത് നോമ്പൊക്കെ ധാരാളം നോക്കിയിരുന്നു. ഇതിലെ വരട്ടെ, ബാബു സകാ, സകാത്തും സദഖയും കൊടുത്ത ആളുകളെ അവിടെ വാതിൽ വിളിക്കും. നിസ്കാരത്തിന്റെ വാതിലുണ്ട് ബാബു സ്വലാ, ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളും കാര്യങ്ങളും ഫർളുകളൊക്കെ കൃത്യമായി നിർവഹിച്ചവർ, സുന്നത്ത് നിസ്കരിച്ചവർ, ഇതിലെ വരിൻ. മലക്കുകൾ ഇങ്ങനെ വിളിക്കും, ഇതിലെ വരിൻ, ഇതിലെ വരിൻ. അപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ ഇങ്ങനെ 8 വാതിലുകളിൽ നിന്ന് വിളി വരും, ഇൻ ദുഅയ മിൻ അഹദിഹിമാ ഫമാ അലൈഹി ബുദ്ദ്, നബിയെ ഒരു വാതിലിലൂടെ ഒരാളെ ഒരു വാതിലിലൂടെ വിളിക്കുന്നുള്ളൂ എങ്കിൽ ഒരു കുഴപ്പമില്ല. ഇതിലെ വിളിച്ച് ഇതിലെ വരാൻ വേണ്ടി പറഞ്ഞു, ഒരാളെ വിളിച്ചിട്ടുള്ളൂ, ആ വാതിലൂടെ കടന്നു വരാം. ഫഹൽ യുദ്അ മിൻ കുല്ലിഹ അഹദുൻ, എല്ലാ വാതിൽക്കിൽ നിന്ന് ഇതിലെ വരുന്നത് എല്ലാവരും വിളിക്കൂ നബിയെ, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും എന്ന് സിദ്ദീഖ് റളിയല്ലാഹു തആല പറഞ്ഞു. അങ്ങനെ സംഭവിക്കും സിദ്ദീഖ്, വഅന്ത മിൻഹും, നിങ്ങൾ അതിൽപ്പെട്ട ഒരാളാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും വിളിക്കും. ഈ അമലൊക്കെ ചെയ്ത ആൾക്കാരല്ലേ, എല്ലാവരും വിളിക്കും, എല്ലാവർക്കും ആൻസർ ചെയ്യാൻ വേണ്ടി ഓരോ വാതിലിലൂടെയും നിങ്ങൾ കയറിറങ്ങുമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഭയങ്കരമാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മുഅ്മിനീങ്ങളുടെ കൽബിലുള്ള മുഴുവൻ ഈമാനങ്ങൾ വടിച്ചെടുത്ത ഒരു ദുലാസിലും, മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞ ആർക്കപ്പെട്ടു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാത്ത സർവ്വ സ്വഹാബികളും പിന്നെ ശേഷം വന്ന ഔലിയാക്കന്മാർ, ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങൾ, സാധാരണക്കാർ, ഇവരുടെയൊക്കെ കൽബിലെ ഈമാൻ എടുത്തിട്ട് ഒരു തട്ടിലും സിദ്ദീഖ് എന്നിവരുടെ ഈമാൻ മറുതട്ടിലും വെച്ചാൽ ഈ ഈമാനിനാണ് കനം തൂങ്ങുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഹദീസിൽ. എന്തായിരിക്കും ആ ഈമാൻ, എന്തായിരിക്കും ആ ഈമാൻ? നമ്മൾ റജബിലാണുള്ളത്,
പരിശുദ്ധ ഇസ്റാഉ മിഅ്റാജ് നടന്ന മാസമാണ് റജബ് 27. തങ്ങളങ്ങ് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല. എൻ്റെ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു കൊടുക്കുന്നത് ശത്രുക്കളാണ്. സിദ്ദീഖ് എന്നവരെ അന്നേ പറഞ്ഞില്ലേ നിങ്ങളുടെ കൂട്ടുകാരനെ ഭ്രാന്താണെന്ന്? ഇപ്പൊ ഇന്നലെ രാത്രി അവിടെ പോയോ ഇവിടെ പോയി പോൽ കണ്ടില്ലേ എന്റെ കൂട്ടുകാരൻ? അവഖാല സ്വഹിബി, എന്റെ കൂട്ടുകാരൻ ഇതൊക്കെ പറഞ്ഞോ? ആ പറഞ്ഞിട്ടുണ്ട്. അന സദ്ദഖ്തുഹു, ഞാനത് വിശ്വസിച്ചിരിക്കുന്നു. ഇതിലും അപ്പുറമുള്ള സംഗതി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ആകാശ ലോകങ്ങൾക്കപ്പുറത്ത് നിന്ന് വഹി വരുന്നുണ്ട് എന്റെ ഹബീബിനെന്ന് ഞാൻ എന്നും വിശ്വസിക്കുന്ന ആളാണ്. എന്റെ ഹബീബ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹഖാ. ഫസ്സുമ്മിയ സിദ്ദീഖ, അന്ന് മുതലാണ് സിദ്ദീഖ് എന്ന പേര്, അബൂബക്കർ ബിൻ കുഹാഫ റളിയല്ലാഹു അൻഹു സിദ്ദീഖ് എന്ന പേര് കിട്ടുന്നത് അവിടെയാണ്. അത്രയും വലിയ ഈമാനാണ്, നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. ഇങ്ങനെ പറഞ്ഞ പിന്നെ എന്താ, എല്ലാവരും ഈമാൻ എടുത്തു വെച്ചാൽ സിദ്ദീഖ് തങ്ങളുടെ ഈമാനാണ് ഘനം തോന്നുക. അവരുടെ വിഷയത്തിലാണ് ഒരുപാട് ആയത്ത് ഇറങ്ങിയത്. ഈ ആയത്തും ആ വിഷയത്തിലാണ്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, ഹറാമിന്റെ ഒരു അംശം ശരീരത്തിലേക്ക് പോകരുതെന്ന് ചിന്തിച്ച് ആ ഭക്ഷണം മുഴുവനും ഛർദ്ദിച്ചു കൊടുത്ത സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പ്രവൃത്തി അള്ളാഹുവിന് ഇഷ്ടമായി. അത് ഖിയാമത്ത് നാൾ വരെയുള്ള മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം, സത്യവിശ്വാസികൾ ഇത് ഉൾക്കൊള്ളണം, അവരിതിൽ നിന്ന് പാഠം പഠിക്കണം എന്നതുകൊണ്ടാണ് ആ വിഷയത്തിൽ ആയത്തിറങ്ങുന്നത്. അല്ല, ഏത് ആയത്തിറങ്ങുമ്പോഴും അതിന് അവതരണ പശ്ചാത്തലമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കും. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം ഈ സംഭവമാണ്. അപ്പോ മരണം വരെ നമ്മൾ ഈ വിഷയം ആലോചിക്കുക. ശരീരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, അത് ഡൈജസ്റ്റ് ആയി കഴിഞ്ഞാൽ, നമ്മുടെ ഫ്ലഷ് ആൻഡ് ബോൺസ്, നമ്മുടെ ബ്ലഡ്, നമ്മുടെ ശരീരത്തിന്റെ അംശങ്ങൾ, നറിഷ്മെന്റ് ശരീരത്തിന് കിട്ടുന്ന സംഗതിയാണ് നമ്മുടെ ഫുഡ്, നമ്മുടെ ഭക്ഷണം. അത് ഹലാൽ അല്ലെങ്കിൽ ദ്വാരന്നാ പോലും ഉത്തരം കിട്ടൂല അല്ലേ. അന്നാ ഇസ്തജാബുല ومأكله حرام ومشربه حرام وملبسه حرام وغذي بالحرام فأنا يستجاب له. എവിടുന്ന ആൾക്ക് ഉത്തരം കിട്ടുകയാണ്? ഇവിടെ ചോദ്യം വന്നിരുന്നു. ഒരു സുഹൃത്ത് ഇവിടെ ചോദിച്ചത് ഞാൻ സന്ദർഭികമായതുകൊണ്ട് വായിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മുദീർ, ബ്രാക്കറ്റിലെ അറബി മുതലാളി, സാധനം വാങ്ങിക്കാൻ പൈസ തരും, ബാക്കി കൊടുത്താൽ തിരിച്ച് മേടിക്കുകയില്ല. ഇപ്പോൾ ബാക്കി കൊടുക്കയില്ല, അത് ഹക്കാണോ? സാധാരണ ബാക്കി അയാൾ ചോദിക്കാറില്ല, അയാൾ വാങ്ങാറില്ല. ഇപ്പോൾ ബാക്കിയുള്ളത് ഞാൻ കൊടുക്കാറില്ല, ഇത് എനിക്ക് അനുവദിക്കപ്പെട്ടതാണോ അല്ലയോ? നല്ലൊരു ചോദ്യമാണ്. ഇങ്ങനെ ചോദിച്ചത് അൽഹംദുലില്ല. സിദ്ദീഖ് തങ്ങൾ ചിന്തിച്ച പോലൊരു ചിന്തയാണ്, ഇതെനിക്ക് ഹലാലാകുമോ ഇല്ലയോ. ഒന്ന്, തൻ്റെ മുദീർ പറയണം വാക്കാൽ ഇതിൻ്റെ ബാക്കി നീ എടുത്തോ. സാധാരണ വാങ്ങാറില്ല, ശരി. എല്ലാ ദിവസവും എപ്പോഴെല്ലാം അയാൾ വാങ്ങിക്കാൻ വല്ലതും തരുന്നുണ്ടോ അതിൻ്റെ ബാക്കി കൊണ്ടുകൊടുത്തേ പറ്റൂ, കൊണ്ടുകൊടുത്തേ പറ്റൂ. എന്നിട്ട് അയാൾ പൊരുത്തപ്പെടണം, അത് വേണ്ട എടുത്തോ എന്ന് പറഞ്ഞാൽ മാത്രമേ അത് ഹലാലാവൂ. ഇല്ലെങ്കിൽ അയാൾ കാലേ കുട്ടിയെ പറയണം, ഞാൻ എന്ത് തരുന്നുണ്ടോ അതിൻ്റെ ബാക്കി നിനക്കാണ്. ഇത് പറയാത്തിടത്തോളം കാലം, ഒരു പക്ഷെ അയാൾക്ക് വല്ല ചില്ലറ ആവശ്യമായി കിടക്കായിരിക്കും, അപ്പോഴൊരു 10 രൂപേൻ്റെ ആവശ്യമില്ല, വന്ന 10 രൂപേൻ്റെ വേണ്ടേ? ഒരു പാർക്കിങ്ങിന് ഫീഡണമെങ്കിൽ കോയിൻ തന്നെ വേണം ചിലപ്പോൾ, അല്ലേ? അതിന് 100 രൂപേൻ്റെ കയ്യിലുണ്ടായിട്ട് കാര്യമുണ്ടോ? കോയിൻ തന്നെ വേണ്ടേ? ചിലപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമുള്ള നേരങ്ങളുണ്ടാവും, നമുക്കറിയില്ലല്ലോ. എപ്പോഴും കൊണ്ടുകൊടുക്കുക ബാക്കി. ആ നേരത്തെല്ലാം അയാളെ പൊരുത്തപ്പെട്ടാൽ അത് ഹലാലായി. എന്നല്ലാതെ വാങ്ങിക്കാത്തത് കൊണ്ട് ഇനി ഞാൻ അയാൾക്ക് കൊടുക്കണില്ല, അത് ചെയ്യാൻ പാടില്ല, നമുക്ക് അനുവദിക്കപ്പെടില്ല. സുബ്ഹാനല്ലാഹ്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അല്ലാഹുവിനെ ഭയപ്പെടുന്നവർക്ക് രണ്ട് സ്വർഗമാണ്, രണ്ടെണ്ണമാണ്. ജന്നതാൻ, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, അല്ലാഹുവിന്റെ ഏത് ദൃഷ്ടാന്തങ്ങളാണോ നിങ്ങൾ കളവാക്കുന്നത്, നിങ്ങൾ നിഷേധിക്കുന്നത്? ലാ ബിശൈഇൻ മിൻ ആലാഇക റബ്ബനാ നുകദ്ദിബു ഫലകൽ ഹംദ്. അള്ളാഹുവിന്റെ മഹത്വത്തെ മനസ്സിലാക്കി പേടിച്ച് ജീവിക്കുന്നവർ, ഒരർത്ഥം തിന്മ ചെയ്യാൻ അവസരമുണ്ടായിട്ട് അള്ളാഹുവിനെ പേടിച്ച് പിന്മാറിയ ഒരാൾ, അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ പോയി നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ച് പേടിച്ച ആൾ, ഇങ്ങനെയൊക്കെ ആ വാക്കിന് ഇമാമന അക്രിമ റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാമന മുജാഹിദ് റഹിമഹുല്ലാ, ഇബ്രാഹിമുൻ നഖഈ തങ്ങൾ, മഹാന്മാരായ മുഫസ്സിറുകളും താബിഈങ്ങളും അങ്ങനെയാണ് ഈ ആയത്തിൽ അർത്ഥം കൊടുത്തിട്ടുള്ളത്. തിന്മയിൽ നിന്ന് അള്ളാഹുവിനെ പേടിച്ച് നിൽക്കുന്ന ആളുകൾ. രണ്ട് സ്വർഗം എന്തിനാ? ഒന്ന് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി, തിന്മേന്ന് വിട്ടുനിന്നു എന്നത് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തല. മറ്റൊന്ന്, സ്വന്തം ശരീരത്തിന്റെ ഒരു ആഗ്രഹത്തെ കടിഞ്ഞാണിട്ടു, അതിന് മറ്റൊന്നാണ്. രണ്ട് സ്വർഗം അള്ളാഹു കൊടുക്കുന്നു. ഒന്ന്,
അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തിയതിന്, മറ്റൊന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ഇച്ഛകളെ പിടിച്ചു വച്ചതിന്. ഒരു സ്വർഗം അതിന്, ഒന്നിതിന്. ഇനി നോക്കുക സ്വർഗത്തിൻ്റെ വിശദീകരണം. രണ്ട് സ്വർഗം കേട്ടോ, ആ രണ്ടെണ്ണവും അഫ്നാനിൻ. അഫ്നാൻ എന്ന് പറഞ്ഞാൽ സമൃദ്ധമായ ഇലകൾ നിറഞ്ഞ ശിഖരങ്ങളുള്ള മരങ്ങളുള്ളത് തോട്ടങ്ങളാണ്, മനോഹരമായ വളരെ മനോഹരമായ സ്വർഗീയ പൂന്തോപ്പുകളാണ്. ആ പൂന്തോപ്പുകളിൽ ഈന്തപ്പന പോലെ നിൽക്കുന്ന, നിവർന്നു നിൽക്കുന്ന മരങ്ങൾ മാത്രമല്ല, ശിഖരങ്ങളുള്ള കൊമ്പുകളുള്ള ഇലകളാൽ സമൃദ്ധമായി നിറഞ്ഞ തണല് വിരിക്കുന്ന, അതിന്റെ മണ്ണിൽ ഈ ശിഖരങ്ങളുടെ തണൽ വിരിയും, അങ്ങനത്തെ സ്വർഗം. ഒരർത്ഥം അതാണ്. ദവാത അഫ്നാൻ ഐ അൻവാഇൻ മിനൽ അൽവാൻ, വിവിധ വർണ്ണ ശബളമായ, വർണ്ണങ്ങളാൽ നിറക്കപ്പെട്ട, വിവിധ തരം നിറങ്ങളുള്ള, വിവിധ തരം രുചികളുള്ള പഴവർഗ്ഗങ്ങളുള്ള രണ്ട് തോട്ടങ്ങൾ. രണ്ടാമത്തെ അർത്ഥം അതാണ്. രണ്ട്, അപ്പോ ശിഖരങ്ങളുണ്ട്, അതിൽ പഴവർഗ്ഗങ്ങളുണ്ട്. അഫ്നാനിൻ, വിവിധ രുചിയിലും വിവിധ നിറത്തിലും വിവിധ വാസനയിലുമുള്ള മനോഹരങ്ങളായ പഴങ്ങൾ. സ്വർഗത്തിൽ പഴങ്ങളുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദുനിയാവിൽ കിട്ടുന്ന എല്ലാ പഴങ്ങളും നാളെ സ്വർഗത്തിൽ കിട്ടുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. എല്ലാ പഴങ്ങളും എല്ലാം കിട്ടും, പക്ഷേ സ്വർഗത്തിലേത് എല്ലാറ്റിനും മധുരമാണ്. ഹെമ്മല എന്ന് പറഞ്ഞാൽ ആട്ടങ്ങ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയാം. മലപ്പുറത്തൊക്കെ നല്ല കയ്പുള്ള ഒരു സാധനം, അത് ദുനിയാവിലുള്ളതാ. സ്വർഗത്തിലും ഹെമ്മലയുണ്ട്, പക്ഷേ ആ ഹെമ്മലക്ക് അവിടെ അതിന് മധുരമാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇതിന് സമാനമായത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് സത്യവിശ്വാസികൾ ഓർക്കുമെന്നാണ്. സ്വർഗത്തിലെ പഴങ്ങൾ കണ്ടാൽ, ആ അവിടെ റുമാൻ, അവിടെ പൊമഗ്രനേറ്റ്സ്, ഉറുമാമ്പഴമുണ്ട് അല്ലേ, ഇനബുണ്ട്, മുന്തിരി തോപ്പുകളുണ്ട്, ഇവിടുത്തെ പഴവർഗ്ഗങ്ങൾ. ഇത് നമ്മൾ കണ്ടില്ലെങ്കിൽ ഈ വിശദീകരണത്തിന് അർത്ഥം മനസ്സിലാവില്ല. ഇവിടെ മുന്തിരില്ല, ഇവിടെ ആപ്പിൾ ഇല്ല, ഇവിടെ മറ്റു പഴവർഗ്ഗങ്ങളില്ല, ഇതൊക്കെ അവിടെ ഉണ്ട് പടച്ചോനെ ഈ പറഞ്ഞതിന് അർത്ഥം എന്താണ് അല്ലേ? സ്വർഗത്തിൽ ഹൂറുൽ ഈനുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അവിടുത്തെ ആർഭാട്, അവിടെ മുഅ്മിനീങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഒരുപാട് പറയാൻ പോവാണ്. വിവാഹ ജീവിതം എന്താണെന്ന് അറിഞ്ഞാലല്ലേ ഇതിന്റെ ബാക്കി എന്താണ് സ്വർഗത്തിന്റെ ആസ്വാദനം എന്നറിയണമെങ്കിൽ ഇവിടെ ഒരു സാമ്പിൾ അറിയണ്ടേ? അതിനാണ് കല്യാണം കഴിക്കുന്നത് എന്ന് അവരെന്നോട് പറയാം. ആ ഒരു ആസ്വാദനത്തിന്റെ ഒരു സാമ്പിൾ ഇവിടെ നിന്ന് അനുഭവിക്കുമ്പോഴല്ലേ അതിലേക്ക് അതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റൂ. നമ്മൾ മനസ്സിലാക്കുക, ക്രിസ്ത്യാനികൾക്ക് സ്വർഗത്തെ സംബന്ധിച്ച് സങ്കല്പമുണ്ട്. അവര് പറയും ആത്മീയത, സ്പിരിച്വൽ റിസറക്ഷൻ, ആത്മാവിന് പുനരുദ്ധാരണം കിട്ടുകയാണ് എന്നാ പറയാം. ആത്മാവ് പുനർജനിച്ചു. ഖുർആൻ പറയുന്നതല്ല, വനുൻശിഅകും ഫീമാ ലാ തഅലമൂൻ, നിങ്ങൾക്കൊരു ശരീരമുണ്ട് നാളെ, ആ ശരീരത്തിൽ നഫ്സിലേക്ക്, മറ്റൊരു നഫ്സിനെ, ശരീരമാകുന്ന നഫ്സിലേക്ക്, റൂഹാകുന്ന നഫ്സിനെ, സുവിജത് അതിനെ എംബഡ് ചെയ്തിട്ട്, ഒരുമിച്ച് ചേർത്തിട്ട് റൂഹുള്ള ശരീരങ്ങളാണ് നാളെ പരലോകത്തിലേക്ക് വരുന്നതെന്നാണ് ഖുർആനിന്റെ ഭാഷ. മറ്റ് പല മതങ്ങൾക്കും പല വിശ്വാസങ്ങളുണ്ടായിരിക്കും, അത് നമ്മൾ ചിന്തിക്കുന്നേയില്ല. ഇപ്പൊ ചില ഡിബേറ്റുകളൊക്കെ ഉണ്ടായപ്പോ ചില ക്രിസ്ത്യാനികളായ ചില അച്ഛന്മാരൊക്കെ, അച്ഛന്മാരും മുത്തച്ഛന്മാരൊക്കെ അതിലുണ്ട്, അവരൊക്കെ എന്ത് പറഞ്ഞു, ആ നിങ്ങളുടെ സ്വർഗത്തിൽ ഇതുണ്ട് അതുണ്ട് എന്നല്ലേ പറഞ്ഞത് അല്ലേ? ഫീഹാ ഗിൽമാനും മുഖല്ലദൂൻ, ശാശ്വതരായി ജീവിക്കുന്ന സ്വർഗത്തിലെ വേലക്കാരായി, സ്വർഗത്തിൽ നിങ്ങൾക്ക് പാനീയങ്ങൾ കൊണ്ടുതരാനുള്ള അവിടുത്തെ സെർവൻ്റുകളായിട്ട്, അവിടുത്തെ ദുനിയാവെന്ന് മരിച്ചുപോയ കൊച്ചു കുട്ടികൾ സ്വർഗത്തിലെ സേവകരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പറഞ്ഞു സ്വർഗത്തിൽ അപ്സരസ്സുകളുണ്ട്, ഹൂറുൽ ഈൻ, അതീവ സൗന്ദര്യമുള്ള, മനുഷ്യന്റെ ഇമാജിനേഷൻ അപ്പുറത്തുള്ളതിനെ നമ്മൾ ഹൂറുൽ ഈൻ എന്ന് പറയാം. അതുണ്ട് സ്വർഗത്തിൽ. ഹറാമില്ല അവിടെ. വഖംരിൻ ലദ്ദത്തിൻ ലിശാരിബീൻ അല്ലേ, കുടിക്കാൻ നല്ല രുചിയുള്ള, എന്നാൽ മനുഷ്യന്റെ ബുദ്ധിയെ മറച്ചു വെക്കാത്ത മനോഹരമായ മദ്യത്തിന്റെ പുഴകൾ സ്വർഗത്തിലുണ്ട്. ശുദ്ധ ഖുർആൻ പറയാം. അസൽ തേനിന്റെ, തേൻ അവിടെ ഒഴുകുന്ന നദികളുണ്ട് അവിടെ. അസൽ പരിശുദ്ധ ഹദീസിൽ വന്നു, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അവിടെ ചില നദികളുണ്ട്. അഹ്ല
അഷദ്ദു ബയാദൻ മിനൽ ലബനി വഅഷദ്ദു ഹലാവത്തൻ മിനൽ അസലി, തേനിനേക്കാൾ മധുരമുള്ളത്. ഓ, അത്രയ്ക്ക് വേണ്ടിയിരുന്നോ നമ്മളിപ്പോൾ ഷുഗറിലുള്ള ആലോചിക്കും, അത് സ്വർഗമാണ്, ഇത് സ്വർഗമാണ്. പാലിനേക്കാൾ വെളുത്തത്, തേനിനേക്കാൾ മധുരമുള്ളത്. ലദ്ദത്തിൽ ലിശാരിബി, അതാണ് ഖുർആന്റെ പ്രത്യേകത, നിങ്ങളുടെ നാവിന് ഏറ്റവും രുചിയുള്ളതാണത്. ഇവിടെ നമുക്ക് ഹലുവ നിന്നാൻ പറ്റില്ല, കോഴിക്കോടൻ ഹലുവയൊക്കെ പണ്ടൊക്കെ കൊണ്ടുവന്നിരുന്നില്ലേ ഹലുവയൊക്കെ, ഗൾഫേരി വരുമ്പോൾ ഹലുവെന്ന് കൊണ്ടുവരുന്നില്ല, ലഡു ഒക്കെ വെച്ച് ആരാ തിന്നണത് മുഴുവൻ ബാക്കിയായി പോവും, ഷുഗറാണ്, പ്രശോനെ മധുരം പേടിയാണ്. അത് ദുന്യാവിൽ എങ്ങനെയാ, നാളെ സ്വർഗത്തിൽ അതൊന്നുമല്ല. ഒരുപാട് ആസ്വാദനങ്ങൾ പറഞ്ഞു. അപ്പൊ ചില ക്രിസ്ത്യാനികളായ ആളുകൾ അതിനെ, പല ആളുകളും പല നിലക്ക് ദുർവ്യാഖ്യാനം ചെയ്യുമല്ലോ. ഒരു മനുഷ്യൻ എങ്ങനെയാ ചിന്തിക്കുന്നത് അങ്ങനെ ഒരു വസ്തുവിനെ വ്യാഖ്യാനിക്കുക. അപ്പൊ ഞാനിവിടെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ദുർവ്യാഖ്യാനം ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ഒരാൾ ആ രീതിക്ക് അതിനെ വ്യാഖ്യാനിക്കും, നമ്മൾ ഉദ്ദേശിച്ച വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ചിലർ എന്തു പറയാ, സ്വർഗത്തിൽ ഇങ്ങനത്തെ കൊച്ചു മക്കളുണ്ടെന്ന് പറഞ്ഞപ്പോ, ആ സ്വർഗത്തിൽ അങ്ങനെ മോശമായ രീതിയിൽ സ്വർഗപരമായ രീതികളൊക്കെ ഉണ്ട് എന്നാണല്ലോ ഖുർആൻ പറയണത്. അസ്തഗ്ഫിറുല്ലാഹ്, ഇങ്ങനെ ചോദിച്ച ആളുകളുണ്ട്. സ്വർഗത്തിൽ വ്യഭിചാരമുണ്ട് എന്നാണോ ഈ പറയണത്? പൊന്നു സഹോദര, ഇത് സ്വർഗമാണ്, ആലമുൽ ജസാ, പ്രതിഫലം നൽകപ്പെടുന്ന ലോകമാണ് സ്വർഗം. ഇത് ആലമുൽ അമൽ, അമൽ ചെയ്യാൻ അള്ളാഹു പറഞ്ഞയച്ച ലോകമാ ഭൗതിക ലോകം. ഇവിടെ നീ അധ്വാനിക്കണം, ഇവിടെ നിനക്ക് ഡൂസ് ആൻഡ് ഡോൺസ്, ചിലത് ചെയ്യണം ചിലത് ചെയ്യരുത്. ഇത് ഈ നിയമം ഇവിടെയാണ്. പരീക്ഷ എഴുതുമ്പോഴേതുള്ളൂ, റിസൾട്ട് കിട്ടിയാൽ പിന്നെ കുട്ടി പിടിച്ചു നടക്കണോ? ജയിച്ചില്ലേ, പാസ്സായി പോയില്ലേ? അത് ആലമുൽ ജസാ ആണ്, പ്രതിഫലത്തിന്റെ ലോകമാണ്. അവർക്ക് വിതരണം ചെയ്യാൻ കോപ്പുകളുമായി കൊണ്ടുവരുന്ന കൊച്ചുമക്കൾ, ദുഷിച്ച ചിന്തകൾ മനസ്സിലുള്ളവൻ അങ്ങനെ വ്യാഖ്യാനിക്കണതിനെ. അസർവ ഖൽക്കു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ അവിടുത്തെ ഹദറത്തിനെ മനസ്സിലാക്കാത്ത ചില ആളുകൾ ചില ഹദീസുകൾ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ ഖബറിൽ ഇറക്കി വെച്ച് ആ ഖബറിൽ സ്വന്തം മോളോട് കൂടെ കിടന്ന് പ്രാർത്ഥിച്ചു കൊടുത്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനൊക്കെ ദുഷിച്ച ചിന്തയുള്ള ആളുകൾ മറ്റു രീതിയിൽ വ്യാഖ്യാനിച്ച ചില ഓറിയന്റലിസ്റ്റുകൾ അറച്ചുപോയി പടച്ചോനെ, ഇങ്ങനെയും മനുഷ്യന്മാർ ചിന്തിക്കുന്നുണ്ടോ? ഇംഗ്ലീഷുകാർ ഇൻസെസ്റ്റ് എന്നൊക്കെ വിളിക്കുന്ന സംഗതികൾ അള്ളാഹുവിന്റെ റസൂലിൽ ആരോപിക്കുന്നത് ഇത് ഈ ചിന്തകൾ ഉണ്ടായത് കൊണ്ടാണ്. നമ്മുടെ ബ്രെയിൻ പൊല്യൂട്ടഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് മുഴുവനും പിന്നെ അങ്ങനെയാണ്. മുഅ്മിനീങ്ങൾക്ക് ആ വിഷയം ബാധിക്കുന്നില്ല. ഞാൻ പറയുന്നത് സ്വർഗത്തിലേക്ക് വരുന്നത് ആത്മാവ് മാത്രമല്ല, ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ക്രിസ്ത്യാനികളും ജൂതന്മാർ എന്ത് വിശ്വസിച്ചോട്ടെ, അതൊന്നും ഈസാനിക്ക് പഠിപ്പിച്ചതല്ല ക്രിസ്ത്യാനികൾ പറയുന്നത്, മൂസ അലൈഹിസ്സലാം പഠിപ്പിച്ചതല്ല ജൂതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഖുർആൻ പറഞ്ഞ ആശയമായി അമ്പിയാക്കന്മാർക്ക് പഠിപ്പിച്ചത്. അവിടെ മനുഷ്യന്റെ ശരീരമുണ്ട്, ആത്മാവുണ്ട്. ഈ ശരീരത്തിനും ആത്മാവിനും രണ്ടിനും വേണ്ട ആസ്വാദനങ്ങളാണ് സ്വർഗത്തിലുള്ളത്. ആത്മീയമാണെങ്കിൽ ആത്മീയ ആസ്വാദനങ്ങൾ മാത്രം മതി. അള്ളാഹുവിനെ കാണലാണ് ഒരു മനുഷ്യന്റെ ആത്മാവിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അള്ളാഹുവിനെ കാണലാണ് റുഹിയത്തുല്ലാഹ്, പടച്ചതമ്പുരാനെ കാണാൻ പറ്റുകയാണ്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്. ജമീലുൻ, അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്. യുഹിബ്ബുൽ ജമാൽ, സൗന്ദര്യം അള്ളാഹുവിന് ഇഷ്ടമാണ്. സൗന്ദര്യം അള്ളാഹ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ പഠിച്ചോനെ ചോർക്കില്ലാത്ത എന്നെ പഠിച്ചോൻ ഇഷ്ടമില്ല എന്നിട്ടാണോ? അതല്ല ഇതിന്റെ അർത്ഥം. ഖുദു സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ, നിങ്ങൾ വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നല്ല അച്ചടക്കത്തിലും അടക്കമുള്ള വസ്ത്രവുമിട്ട് നിങ്ങളുടെ ഭംഗി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പള്ളിയിലേക്ക് വരണം. ഖുദു സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ, ആ ഭംഗിയാവൽ അള്ളാഹുവിന് ഇഷ്ടമാണ്. ജുമാക്ക് വരുമ്പോ ആ മോട്ടിയ തുണിയും ഒരു വനയിലിട്ടിട്ട് വരല്ല. എന്താ ജുമാക്ക് വരും, നിന്റെ മുതിർന്ന കാണാൻ പോകുമ്പോ എത്ര വിശാലാ ഡ്രസ് ഇടുന്നത്. അള്ളാഹുവിന് മുമ്പിലേക്ക് വരല്ലേ, നല്ല ഡ്രസ് ഇട്ടിട്ട് പോവാ. നീ നിന്റെ പൈജാമയും ചുപ്പിട്ടിട്ട് എങ്ങനെ, പൈജാമ എന്ന് പറഞ്ഞാൽ ഉറങ്ങുമ്പോടുന്ന ഡ്രസ്സിനും പൈജാമ എന്ന് പറയാം. പാകിസ്ഥാനിൽ ഇടുന്ന പൈജാമ അല്ലേ, അതുപോലെ അന്തസ് ഇവർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ട്. എത്ര വലിയ ഹൈ പോസ്റ്റിലാണെങ്കിലും പൈജാമയും ചുപ്പേനെ ഒരു ഇടുള്ളൂ അല്ലേ. ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഓരോ പൈജാമയും ചുപ്പേനെ, ആ ഒരു അന്തസ് കീപ്പ് ചെയ്യുവര്. വേറെ എന്ത് നമുക്ക് എന്ത് കുറ്റം പറയണമെങ്കിലും ഒരു ആ വിഷയത്തിൽ ഉഷാറാ, മാഷാ അല്ലാ. പക്ഷേ ജുമാക്ക് വരുമ്പോ ഈ പൈജാമ ഇട്ട് വരിക, ഉറങ്ങുമ്പോ കിടന്ന ഡ്രസ് ഇട്ടിട്ട് ജുമാക്ക് വരിക, അങ്ങനെ ചെയ്യല്ല. ഖുദു സീനതകും, നിങ്ങൾക്കൊരു ഭംഗിയില്ലേ? ഏതൊരു മനുഷ്യരും ഡ്രസ് ഇട്ട് അണിഞ്ഞാൽ ഒരു ഭംഗി വരുന്നില്ലേ? അത് അള്ളാഹുവിന് മുമ്പിലേക്ക് വരുമ്പോ സൂക്ഷിക്കണം, നല്ല ഭംഗിയിൽ വരണം അള്ളാഹുവിന്റെ മുമ്പിലേക്ക്. അള്ളാഹുവിനത് ഇഷ്ടമാണ്, ഇതാണ് പറഞ്ഞതിനർത്ഥം. പിന്നെ എല്ലാ മനുഷ്യന്മാരും സൗന്ദര്യമുള്ളവരാ, എല്ലാവരും എല്ലാവരും സൗന്ദര്യമുള്ളവരാ. അതിന്റെ ആയത്താണ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും മനോഹരമായിട്ട് ആ മനുഷ്യനെ പഠിച്ചിട്ടുള്ള അള്ളാഹു തആല ഏറ്റവും മനോഹരായിട്ട്.
അപ്പൊ അള്ളാഹുവിന്റെ സൗന്ദര്യം എന്തായിരിക്കും? ഈ ആയത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ സന്ദർഭികമായിട്ട് പറയാണ്, നമ്മുടെ വിഷയത്തിന്റെ സംബന്ധിയല്ല. ഈസബിൻ മൂസ എന്ന് പറയുന്ന ഒരാൾ ഇറാഖിൽ ജീവിച്ചു, ഖലീഫ മൻസൂർ രാജാവിന്റെ കാലത്ത് അല്ലേ. അയാൾ തന്റെ ഭാര്യയോട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടവൻ പറഞ്ഞൊരു കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ അല്ലേ? ഇല്ലം തക്കൂനി അജ്മലിന, ചന്ദ്രനെക്കാളും നിനക്ക് ഭംഗിയില്ലെങ്കിൽ നിന്റെ തൊലാക്ക് സംഭവിക്കുന്നു. ഒരു ഹനഫി പണ്ഡിതനെ പറഞ്ഞ് സംഭവിക്കൂല, എന്തേ അഹ്സനു തഖ്‌വീം, എല്ലാറ്റിനേക്കാളും ഭംഗി മനുഷ്യനുണ്ടല്ലോ. ചുരുക്കുള്ള പെണ്ണാണെങ്കിലും ഇല്ലാത്ത പെണ്ണ് നമ്മുടെ കണ്ണിലല്ലേ, അള്ളാഹുവിന്റെ കണ്ണിൽ അഹ്സനു തഖ്‌വീം. മനുഷ്യൻ, മാൻ ഹാസ് ബീൻ ക്രിയേറ്റഡ് ഇൻ ദ പെർഫെക്റ്റ് പ്രൊപ്പോർഷൻസ്. തൊലാക്ക് സംഭവിക്കൂല, ഈ പൂവിനേക്കാളും ഭംഗി മനുഷ്യൻ തന്നെയാണ്, ചന്ദ്രനേക്കാളും ഭംഗി മനുഷ്യനാണ്, എല്ലാറ്റിനേക്കാളും. ഇന്നല്ലാഹ ജമീൽ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ സൗന്ദര്യമുണ്ട്, അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്. ആ റബ്ബിനെ നാളെ കാണാനും കഴിയുക എന്നത് ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും, ഒരു ജിന്നിന് പോലും ലഭിക്കുന്ന, ജിന്നോ മനുഷ്യനോ ആവട്ടെ മലക്കുകളാവട്ടെ, അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം. ഇത് സ്വർഗത്തിൽ കിട്ടുന്ന ഏറ്റവും ദ ഹയസ്റ്റ് എൻജോയ്മെന്റ്, ഏറ്റവും വലിയ എൻജോയ്മെന്റ് അതാ അല്ലാ. ഇത് ആത്മാവിനുള്ളതാ. പക്ഷെ മനുഷ്യന് ശരീരമുണ്ട്, അവിടെ വിശപ്പുണ്ട്, ദാഹുണ്ട്, ഭക്ഷണം വേണം, ശാരീരിക ആഗ്രഹങ്ങളുണ്ട്. ഇതിനെല്ലാം അള്ളാഹു അവിടെ പ്രതിഫലങ്ങൾ ഒരുക്കി വെച്ചിരിക്കുക. ദുനിയാവിൽ വിഭജിക്കാത്ത മനുഷ്യനാണിത്, ദുനിയാവിൽ കള്ള് ടേസ്റ്റ് നോക്കാത്ത ആളാണിത്. കുടിച്ചോ എന്ന് പറയാണ്, ഷുഗർ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് തേൻ തൊടാൻ പറ്റിയിട്ടില്ല, നീ ഇവിടെ കുടിച്ചോ, ഇവിടെ ഒരു പ്രശ്നമല്ല. കൊളസ്ട്രോള് വരുമെന്ന് വെച്ച് പാല് കുടിച്ചിട്ടില്ല, നീ ഇവിടെ കുടിച്ചേക്ക്, നീ ഒന്നും പേടിക്കണ്ട. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ ഈ വിശദീകരണമൊക്കെ പറഞ്ഞിട്ട് സ്വർഗത്തിലപ്പോ മനുഷ്യന് അലഹു ഹാജ ആവശ്യം ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് പോകേണ്ട അവസ്ഥ വരൂലേ? ഇല്ല. ഫഇന്നൽ മുഅ്മിന യഅറഖു, മുഅ്മിനിന് ഒരു വിയർപ്പ് ശരീരത്തിൽ വരും. ആ വിയർപ്പ് കസ്തൂരിയേക്കാളും സുഗന്ധമാണ് അതിന്. ആ വിയർപ്പ് വന്നാൽ അവന്റെ വയറ് ക്ലീൻ ആയി എന്നാണ് ഇതിനർത്ഥമെന്ന് റസൂലുള്ളാഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ ഹദീസുകളൊക്കെ സ്വർഗത്തിന്റെ വിവരണം വരുമ്പോൾ നമുക്ക് വിശദമായിട്ട് പറയാം. ഇവിടെ നമ്മൾ അതിന്റെ ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷനിലൂടെ പോവാണ്, അല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു സൂറത്തിലേക്ക്, സൂറത്തിൽ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കേണ്ട ഇൻഷാ അല്ലാ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അഭിപ്രായം പറഞ്ഞിട്ട് സൂറത്തുൽ ഹുജറാത്തിലേക്ക് പ്രവേശിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാ. പിന്നെ സ്വർഗത്തിന്റെ വിവരണം നമുക്ക് മറ്റു നമ്മുടെ വ്യാഴാഴ്ചത്തെ ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ അതിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു തആല സ്വർഗത്തിലേക്ക് എത്താനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. സ്വർഗം പറയുമ്പോൾ അങ്ങനെ ആഗ്രഹം വരണം, എനിക്ക് അങ്ങോട്ട് പോകണം എന്ന ആഗ്രഹം വരണം. അത് ഈമാനിന്റെ ഭാഗമാണ്. അതിനാണ് ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്ന് പറയാം. ദി റിപ്പബ്ലിക് ഡേക്ക് മാത്രമേ നമ്മൾ ഈ ഹദീസ് കാണുള്ളൂ. ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, അങ്ങനെ ഒരു അസറോ ഒരു ഹദീസോ ആണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മുടെ ഇമാമിങ്ങൾ കൊടുത്ത അർത്ഥം അതാ, ജന്മനാടിനോടുള്ള സ്നേഹം ഈമാനിന്റെ ഭാഗം. നമ്മുടെ ജന്മനാട് എന്ന് പറഞ്ഞാൽ നമ്മള് എവിടെയാണോ ബോൺ, നമ്മുടെ വാപ്പ ജനിച്ചത് എവിടെയാ, സ്വർഗത്തിലാ. അങ്ങോട്ട് തിരിച്ചു പോകണം, എനിക്ക് സ്വർഗത്തിൽ കടക്കണം, എനിക്ക് സ്വർഗം ഇഷ്ടമാണ് എന്ന തോന്നൽ വരുന്നത് ഈമാൻ കുറച്ചെങ്കിലും ബാക്കിയുള്ളത് കൊണ്ടാ. എനിക്കിപ്പോ ഇവിടുത്തെ ഒരു ത്രീ ബെഡ്റൂം ഫ്ലാറ്റ് ഇട്ട് ഞാൻ ഇവിടെ തന്നെ കൂടിക്കോളാം എനിക്ക് എന്നും, ആ ഇങ്ങനെയാ ചിന്തിക്കണതെങ്കിൽ കാര്യം പോക്കാണ്. സ്വർഗത്തിലേക്ക് പോകണം, അവിടെ ചെന്നാൽ അള്ളാഹനെ കാണാൻ പറ്റൂ അല്ലേ. അല്ലദീന യഹ്മിലൂന അർശ റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ, അള്ളാഹുവിന്റെ അർശിനെ ചുമക്കുന്ന മലക്കുകളുണ്ട് അല്ലേ. വയുഖ്മിനൂന ബി, ആ മലക്കുകൾ അള്ളാഹുവിൽ ഈമാനുള്ളവരാണ് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണുക എന്ന ഭാഗ്യം മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സ്വർഗത്തിന് കൊടുക്കുന്ന മഹാഭാഗ്യമാണ്. ചില മലക്കുകൾക്ക് പോലും പറ്റുന്നില്ല അള്ളാഹനെ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അർശിനെ ചുമക്കുന്ന മലക്കുകളെ പറഞ്ഞത് അള്ളാഹു തആല അർശിനെ ചുമക്കുന്നു, വയുഅ്മിനൂന ബിഹി, അള്ളാഹുവിൽ ഈമാനുള്ളവരാണ് ഈ ചുമക്കുന്ന മലക്കുകൾ. അള്ളാഹുവിന്റെ സീറ്റ് ഓഫ് പവർ നമുക്ക് എങ്ങനെയും സങ്കല്പിക്കാൻ പറ്റില്ല. അള്ളാഹുവിന്റെ അർശ് ഭയങ്കരമാണ്, ആ അർശ് അള്ളാഹുവിന്റെ അധികാരത്തിന്റെ സിംബലാണ്. അർശ് ചുമക്കുന്ന ഒരു മലക്കിന്റെ ചെവിയുടെ രണ്ട് ചെവിക്കുന്നിക്കിടയിലുള്ള നീളം, അതിന്റെ വഴിദൂരം 1000 വർഷത്തെ ദൈർഘ്യമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിസ്ഖിയാഈൽ എന്നൊരു മലക്കിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ മലക്കുകൾ അള്ളാഹുവിന്റെ അർശിനെ താങ്ങുന്നത്. ഇതിനുള്ള പറഞ്ഞ വാക്കെന്താ, വയുഅ്മിനൂന ബിഹി, വയുഅ്മിനൂന ബി, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. എന്തതിനർത്ഥം, അള്ളാഹുവിനെ കാണുന്നുണ്ടെങ്കിൽ യുഅ്മിനൂന എന്ന് പറയില്ലെന്നാണ്. അള്ളാഹുവിനെ നേർക്ക് കാണ, വിശ്വാസം എന്നത് അദൃശ്യത്തെ സംബന്ധിച്ചാ പറയാ, കാണാത്തതിനെ കുറിച്ച് നമ്മൾ ഈമാനുണ്ട് എന്ന് പറയാം. അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ട്, അർശാണ് അവർ താങ്ങുന്നത്, പക്ഷേ അവർ അള്ളാഹുവിനെ കാണുന്നില്ല, അള്ളാഹുവിൽ ഈമാനുള്ള അവസ്ഥയിലാണ് അവർ. പക്ഷേ ഈ റബ്ബിനെ
മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല കാണിച്ചു കൊടുക്കും. ആ ഭാഗ്യം ആത്മാവിന് കിട്ടുന്ന മഹാഭാഗ്യമാണ്. അത് കണ്ടാൽ ഫയൻസൗന നഈമ ഇദാ റഔഹു ഫയാ ഖുസ്റാൻ അഹ്ലൽ ഇഹ്തിസാലി. അല്ലാഹുവിനെ കണ്ടാൽ സർവമാന ആനന്ദങ്ങളും മനുഷ്യൻ മറന്നുപോകും. എല്ലാം മറക്കും, എല്ലാം മറക്കും. അവിടെ പിന്നെ ഒന്നും വേണ്ട, അവർക്ക് എൻ്റെ ഹുറുലിനും വേണ്ട, അവൻ്റെ കൊട്ടാരമോ എൻ്റെ കളിയോ ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ റബ്ബിനെ ഞാനൊന്ന് കണ്ടിരിക്കട്ടെ എന്ന് വർഷങ്ങളോളം കണ്ണിൻ്റെ ഇമവെട്ടാതെ അല്ലാഹുവിനെ മുഅ്മിനീങ്ങൾ നോക്കി നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ആത്മാവിനുള്ളതാണ്, ശരീരത്തിൻ്റെ ആനന്ദങ്ങൾ വേറെയും. അതൊക്കെ വിവരിക്കുകയാണ് അല്ലാഹു തആല. നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വർഗം വെറും ആത്മീയമായ ഒരു സ്പിരിച്വൽ റിസറക്ഷൻ അല്ല. ഇറ്റ്സ് ബോത്ത് ഫിസിക്കൽ ആൻഡ് സ്പിരിച്വൽ റിസറക്ഷൻ. ശാരീരികവും ആത്മീയവുമായ പുനരുദ്ധാരണമാണ് സ്വർഗം എന്ന് പറയുന്നത്. ദവാത അഫ്നാൻ, അവിടെ ഞാൻ മൊത്തത്തിൽ ആശയം പറയാം. ഈ ആയത്തിൽ നിന്ന് അർത്ഥം വെക്കുകയാണ്, എന്നിട്ട് വേറെയും രണ്ട് സ്വർഗങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ആശയങ്ങളൊന്ന് പറഞ്ഞു പോകുന്നു, എന്നിട്ട് നമുക്ക് രണ്ടൊന്ന് കമ്പയർ ചെയ്യാം. ദവാത അഫ്നാൻ, ശിഖരങ്ങളുള്ള ഇലകളാൽ നിറഞ്ഞത് വിവിധ നിറത്തിലും രുചിയിലുമുള്ള പഴവർഗ്ഗങ്ങൾ ആ ശിഖരങ്ങളിൽ തൂങ്ങി നിൽക്കുന്നു, അങ്ങനത്തെ രണ്ട് സ്വർഗം. فيهما عينان تجريان ربك فبأي آلاء ربكما تكذبان ഉണ്ട്. ആശയത്തിന് വേണ്ടി ഞാൻ അതിന്റെ തൊട്ടടുത്ത ആയത്തുകളിലേക്ക് മാറുകയാണ്. فيهما عينان تجريان, ആ ഓരോരുത്തർക്ക് നൽകപ്പെടുന്ന സ്വർഗ്ഗത്തിലും മനോഹരമായി ഒഴുകുന്ന സ്വർഗീയ നദിയുണ്ട്. فيهما من كل فاكهة زوجان, എല്ലാ പഴവർഗ്ഗങ്ങളിലും അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇബ്ൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, ഓരോ ഫ്രൂട്ടിനും രണ്ട് ഇനം, ഒരേ ഫ്രൂട്ട് തന്നെ, ഹാമിൽ വഹൽവ, പുളിയുള്ളതും മധുരമുള്ളതും, അല്ലെങ്കിൽ നിറത്തിൽ വ്യത്യാസമുള്ളത്, അല്ലെങ്കിൽ ഉണങ്ങിയതും നനവുള്ളതും, എന്നാൽ രുചിയിൽ ഒരു മാറ്റവുമില്ലാത്തത്. ഇങ്ങനെ രണ്ട് ഐറ്റംസ് ഓരോന്നിലും അവിടെയുണ്ട്. മുത്തഖീന അലാ ഫുർഷിൻ, സ്വർഗവാസികൾ അവിടെ വിശ്രമിച്ചിരിക്കുന്നവരാണ്. അലാ ഫുർഷിൻ, ഒരു വിരിപ്പിൽ, ബത്വാഇനുഹ മിൻ ഇസ്തബ്റഖ്, ആ വിരിപ്പിന്റെ ഉള്ള്, അതിന്റെ ഉള്ളിൽ നിറച്ചു വെച്ചിരിക്കുന്നത് മനോഹരമായ പട്ടാണ്. അതിന് വീരാളി പട്ടെന്നാണ് മലയാളത്തിന് എന്ന് അർത്ഥം പറയാൻ എനിക്കറിയില്ല. ഇസ്തബ്റഖ് എന്ന് പറഞ്ഞത് അദ്ദീബാജ് അൽ ഖലീൽ, ഏറ്റവും കട്ടിയുള്ള നല്ല മേന്മയുള്ള മുന്തിയ തരം പട്ടിനാണ് ഇസ്തബ്റഖ് എന്ന് പറയാം. അപ്പോ ആ വിരിപ്പിന്റെ ഉള്ളിൽ നിറച്ചു വെച്ചത്, ഒരു കടക്കയുടെ ഉള്ള് ഉന്നമാണോ മറ്റോ കോട്ടൺ ആണോ സ്പ്രിംഗ് ആണോ എന്നൊക്കെ പറയില്ല, നമ്മള് അതിന്റെ ഉള്ളിൽ കിടക്കുന്നത് മനോഹരമായ പട്ടാണ്. അള്ളാഹു തആല അതിന്റെ ഉള്ളിലുള്ളതേ പറഞ്ഞിട്ടുള്ളൂ, മേലുള്ളത് എന്താന്ന് പറഞ്ഞിട്ടില്ല. ഇതാണ് അത്ഭുതം. ഉള്ളതാണെങ്കിൽ അതിന്റെ മേലെന്തായിരിക്കും? അതിന്റെ ഉള്ളേ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ഉണ്ട്, ലവാഹിറുഹ നൂറുൻ യതലഅലഉ, ആ വിരിപ്പുകളുടെ മുഗൾ ഭാഗം എന്ന് പറയുന്നത് കണ്ണഞ്ചുന്ന പ്രകാശം സ്ഫുരിക്കുന്നതാണ്. നൂറുൻ, നൂറാണ്, നൂറാണ് ആ വിരിപ്പുകൾ. അതിന്റെ ഉള്ളിലുള്ളത് ഇസ്തബ്റഖാണ്. വജനൽ ജന്നതൈനി, ഈ രണ്ട് സ്വർഗത്തിൽ നിന്നും പറിച്ചെടുക്കാൻ പറ്റുന്ന പഴങ്ങളെല്ലാം ദാനിൻ, വളരെ അടുത്തുള്ളതാണ്. ഒരു ഇപ്പൊരു ഒരു എന്തെങ്കിലും ഒരു പഴം വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴേക്കും സത്യവിശ്വാസികത്തേക്ക് ആ കൊമ്പ് ഒന്ന് ചെരിഞ്ഞു ഇരിക്കുന്ന ആളോക്ക് ആ ഇരിക്കുന്ന ആളിലേക്ക് ചെരിഞ്ഞു വരുന്നു. നിൽക്കുക, എന്നാൽ പറിച്ചെടുക്കാൻ എളുപ്പം. കടക്കുക, ആ ശിഖരം അയാളിലേക്ക് താഴ്ന്നു കൊടുക്കുക. സ്വർഗവാസിക്ക് ഇഷ്ടമുള്ളതുപോലെ വളരെ ഫ്രഷ്, സുബ്ഹാനല്ലാഹ്, അങ്ങോട്ട് പറിച്ചെടുക്കാൻ പറ്റുന്നത്. ഇതൊക്കെ ഈ കൺസെപ്റ്റുകളൊക്കെ ഇപ്പോഴും എത്ര നമ്മുടെ ഈ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന സംഗതികൾ, നമ്മൾ എത്ര അഡ്വാൻസ്ഡ് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പോലും, അല്ലെ, ഒരു ഒരു ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ കൊടുക്കുന്നത് ഫ്രൂട്ട് ജ്യൂസാണ് അല്ലേ? എന്താ കുടിക്കുന്നത്? അവിടെ ഫ്രൂട്ട് ജ്യൂസാണ് കൊടുക്കുന്നത്, ഫ്രഷ് ജ്യൂസ്, ഫ്രഷ്ലി സ്ക്വീസ്ഡ് സെർവ് ചെയ്യുന്നത് അതാണ്. പഴവർഗ്ഗങ്ങൾ ഇന്നും മനുഷ്യന്റെ ഡയറ്റിന്റെ ഒരു പ്രധാന ഭാഗമാണ് പഴവർഗ്ഗങ്ങൾ അല്ലേ? പാനീയവും പഴവർഗ്ഗങ്ങളും. സ്വർഗത്തിന് ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാല്, ചില സ്ഥലങ്ങളിൽ അള്ളാഹു സ്വർഗത്തെ പറ്റി പറയുമ്പോൾ അവർക്ക് പറിച്ചെടുക്കാൻ പറ്റുമെന്ന് പറയും, ചിലത് പറയും അവർക്ക് കൊണ്ടുകൊടുക്കുന്നുണ്ട്, ചിലത് പറയും അവിടെ അത്തരം ഭക്ഷണം ഉണ്ട്. ഇതൊക്കെ സ്വർഗത്തിന്റെ ചില ലെവലുകളെ സംബന്ധിച്ച് പറയാം. ഒരു ഒരു ചില സ്റ്റാർ ഹോട്ടലുകൾ അങ്ങനെ സങ്കല്പിക്കാം,
ചില ഹോട്ടലുകളിൽ എന്താ വേണ്ടത് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചോദിക്കും അല്ലേ. എന്താ വേണ്ടത്? കഴിയുമ്പോഴേക്കും ഗ്ലാസ് വാങ്ങിച്ചു കൊണ്ടുപോവുക. ചോദിച്ചു ചിലത് ഫുഡ് അവിടെ റെഡിയാണ്, നിങ്ങൾക്ക് വേണ്ടത് പോയിട്ടെടുക്കാം. അപ്പോ അവിടെ ഉണ്ട്, ആ വേണമെങ്കിൽ പോയിട്ടെടുത്തേക്കണം. ചിലത് ഇങ്ങോട്ട് കൊണ്ടുതരും, ചിലത് വേണോ എന്ന് ചോദിച്ച് ആവശ്യമുള്ളതിലേക്ക് ആഡ് ചെയ്ത് തരും. സുബ്ഹാനല്ലാഹ്. ഈ രീതിയിൽ നമ്മുടെ ഹ്യൂമൻ മനുഷ്യരിൽ തന്നെ നമ്മൾ കാണുന്ന ഈ ഹോസ്പിറ്റാലിറ്റിയിൽ വ്യത്യാസമുള്ളതുപോലെ അള്ളാഹുവിന്റെ സ്വർഗലോകത്തെ വിവിധ സ്വർഗങ്ങളുടെ വിവരണങ്ങൾ നോക്കിയാൽ അള്ളാഹു ഭക്ഷണം ഉണ്ടെന്ന് പറയുന്നത്, അവർക്ക് കൊണ്ടുകൊടുക്കുമെന്ന് പറയുന്നത്, അവർക്ക് ലഭ്യമാണെന്ന് പറയുന്നത്. ചിലത് അങ്ങനെയാ, ചൂടുവെള്ളവും ടീയും അതിന്റെ ഷുഗർ ബാഗും അവിടെ റെഡിയാ, വേണ്ട ഡോസിൽ നിങ്ങൾ ചായ ഉണ്ടാക്കി അങ്ങനെയും മറ്റ് സ്ഥലങ്ങൾ വരുമ്പോ നമുക്ക് വിവരിക്കാം. അപ്പൊ സ്വർഗത്തിലെ പറിക്കാൻ കഴിയുന്നത് മുഴുവനും, അതിനാണ് ജന എന്ന് പറയാം. കുട്ടികൾക്കൊക്കെ പേരിടാറുണ്ട്, പെൺകുട്ടികൾക്കൊക്കെ ജന ജന എന്ന് പേരിട്ടാൽ സ്വർഗത്തിൽ പറിക്കാൻ പറ്റുന്ന, പറിച്ചെടുക്കാൻ പറ്റുന്ന സാധനം എന്നതിനെ കൊടുത്ത വാക്കാണ് ജന. എന്നാ നിന്റെ കുട്ടിക്ക് ഇനി അടുത്തത് ജന ആയിക്കോട്ടെ അതല്ലേ. അത് പേര് ഞാൻ പറഞ്ഞുതരാം, കാരണം ഈ പേര് ചോദിച്ചിട്ടാണ് കുറേ കോള് വരാറുള്ളത്. അപ്പോൾ നിങ്ങളൊരു പേര് കുറച്ച് കണ്ടുവെച്ചോളൂ. ഇൻഷാല്ലാ ദാനിൻ എന്ന് പറഞ്ഞാൽ വളരെ അടുത്തത്, ഒരു ആൺകുട്ടിക്ക് പേര് വെച്ചാൽ ഒരു കുഴപ്പമില്ല. ദാനിൻ അടുപ്പമുള്ള കുട്ടി എന്നോ അടുത്തത് എന്നോ അതിനർത്ഥം വരും. ദാൻ ഇംഗ്ലീഷിൽ വരുമ്പോൾ ഡാൻ ആയി പോകും അല്ലേ. ദാനിൻ നല്ല വാക്കാണ്, ഖുർആനിൽ ഉപയോഗിച്ച വാക്കാണ് ഇതൊക്കെ. ഓ ജനൽ ജന്നത്തെ ഇനി ദാൻ. അറബികളൊക്കെ ജന എന്ന് കുട്ടികൾക്ക് പേര്. നമ്മളെ നാട്ടിൽ ചിലപ്പോൾ പറ്റില്ല എന്നില്ല, ചില പേരൊക്കെ വളരെ നന്നായിട്ട് ഇവിടെ തോന്നുന്നു, നാട്ടിലെത്തിയ എൻ്റെ കോലം മാറിപ്പോകും അല്ലേ. ആ പറ്റുന്നതൊക്കെ ഖുർആനിന്റെ ചില വാക്കുകളൊക്കെ പേരിടാനൊക്കെ പറ്റുന്ന കാര്യങ്ങൾ. അൽഹംദുലില്ലാ. ഓ ജനൽ ജന്നത്തെ ഇനി ദാൻ. ആ فبأي آلاء ربكما تكذبان فيهن ഈ രണ്ട് സ്വർഗ്ഗങ്ങളിലുമുണ്ട് കാസിറാത്തു തർഫി കണ്ണുകൾ അവർ ചിമ്മുന്നവരാണ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഭർത്താക്കന്മാരെയല്ലാതെ മറ്റാരെയും നോക്കാത്ത പെണ്ണുങ്ങളാണ് അവിടെ ഉള്ളത്. കാസിറാത്തു തർഫി അവരായിട്ട് കണ്ണിനെ ചിമ്മുന്നവരാണ്. വിശദീകരിക്കണം. ഇനി അടുത്തു വരാനുള്ള സ്വർഗത്തിന്റെ വ്യത്യാസം മറ്റൊന്നാണ്. فيهما خيرات فيهن خيرات حسان അല്ലേ. حور مقصورات في الخيام അവിടെ വരുന്ന അതാണ്. ഇവിടെ കാസിറാത്തു തർഫി കണ്ണുകളെ അവരായിട്ട് ചിമ്മിയവരാണ്. എന്റെ ഭർത്താവല്ലാതെ മറ്റാരെയും എനിക്ക് കാണണ്ട എന്ന് അവരായിട്ട് തീരുമാനിച്ചവർ, വേറെ ആരും അവർ നോക്കില്ല. അങ്ങനെ വരുമ്പോൾ ഇവരുടെ ഭർത്താക്കന്മാർ ഇവരെയല്ലാതെ മറ്റാരെയും നോക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. അവരായിട്ട് കണ്ണ് ചിമ്മിയവരാണ് എന്ന് പറഞ്ഞാൽ മറ്റാരെയും നോക്കില്ല, സ്വന്തം ഭർത്താവിനെ സന്തോഷിപ്പിക്കാനായി മാത്രമുള്ളവർ. ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ ഇവർക്ക് മുമ്പേ ജിന്നുകളോ മനുഷ്യരോ ഈ സ്ത്രീകളെ സമീപിച്ചിട്ടില്ല. ഇവര് വളരെ കന്യകകളായ വെർജിൻ ഹൗരികളാണ്, അവരെ മറ്റാരും സമീപിച്ചില്ല. അപ്പൊ മുഫസ്സിരീങ്ങൾ പറയാണ് ജിന്ന് എന്ന് പറഞ്ഞു. അപ്പൊ മനുഷ്യർക്ക് മനുഷ്യരായ ഹൗറുലീനുകളും ജിന്നുകൾക്ക് ജിന്നിയത്തുകളായ ഹൗറുലീനുകളും സ്വർഗത്തിലുണ്ട് എന്നതിന്റെ വളരെ പ്രത്യക്ഷമായ ഒരു അടയാളമാണ് ഈ ആയത്ത്. ജിന്നോ മനുഷ്യനോ, ജിന്നുകൾക്കും അവർക്ക് ഭാര്യമാരുണ്ട്, മനുഷ്യർക്കും മനുഷ്യരായ ഹൗറുലീനുകൾ, ജിന്നുകൾക്ക് ജിന്നത്തുകളായ ഹൗറുലീനുകൾ അവിടെ ഉണ്ടെന്ന് പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തി. പിന്നെ കഅന്നഹുന്നൽ യാഖൂത് വൽ മർജാൻ ഈ പെണ്ണുങ്ങൾ ഹൂറുൽ ഐനുകൾ. അൽ യാഖൂത് വൽ മർജാൻ ഇവർ ദുനിയാവിലെ പെണ്ണുങ്ങളെ പറ്റി പോലെയല്ല, കഅന്നഹുന്നൽ യാഖൂത് വൽ മർജാൻ ഇവർ പേൾസ് ആൻഡ് കോറൽസ് ഇവരെ എന്താനൊക്കെ പറയാം, മുത്തുകളോ പവിഴങ്ങളോ പോലെയുള്ള അത്രയും മനോഹരമായത് മുത്തുകളെന്നേ പറയാൻ വെച്ചു, അങ്ങനത്തെ പെണ്ണുങ്ങളാണ് ഇവർ. നന്മക്ക് നന്മയല്ലാതെ എന്താണ് പ്രതിഫലം നൽകുക? ഇവിടെ വാക്ക് ശ്രദ്ധിക്കൂ, ജസാഉൽ ഇഹ്സാനി ഇല്ല ഇഹ്സാൻ. ഇഹ്സാൻ എന്നത് ശറഇലെ ഒരു ടേമാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അഷ്റഫുൽ ഖൽഖിനോട് ചോദിച്ചു, വമൽ ഇഹ്സാനു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? സ്വലാത്തു ഇട്ടിരിക്കല്ലേ, സ്വല്ലു അലാ നബി മുഹമ്മദിൻ വ ആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ അലാ ആലി സയ്യിദിനാ. هل جزاء الاحسان الا الاحسان നന്മക്ക് നന്മയല്ലാതെ പ്രതിഫലമുണ്ടോ എന്ന് അള്ളാഹുവിന്റെ ചോദ്യമാണ്.
ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ നബി എന്താ മറുപടി? അൻതഅബ്ദുല്ലാഹ കഅന്നക തറാഹു വഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അല്ലാഹുവിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ എങ്ങനെ അല്ലാഹുവിനെ നിങ്ങൾ കാണുന്നുണ്ട് എന്നതുപോലെ അള്ളാഹനെ ഞാൻ കാണുന്നുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, സി സി ടി വി നമ്മളെ കാണുന്നുണ്ടോ എന്നല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മൾ അള്ളാഹനെ കാണുന്നുണ്ട്. ഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാ. ഇതാണ് ഇഹ്സാൻ. ഒരാൾക്ക് ഇസ്ലാം കിട്ടി, ഈമാൻ കിട്ടിയാൽ ഇഹ്സാനിലേക്ക് എത്തണം എന്നാണ്. ഇന്നെ റബ്ബ് കാണുന്നുണ്ട്, ഇന്നെ ആര് നോക്കിയില്ലെങ്കിലും ഞാൻ അള്ളാഹുവിനെ പിടിച്ച് ജീവിക്കുന്ന ആളാണ്. ഇതിനാണ് ഇഹ്സാൻ. ഇഹ്സാനിന് അത് നന്മ എന്ന വാക്കിനർത്ഥം, നന്മക്ക് നന്മയല്ലാതെ മറ്റെന്താ കൊടുക്കുക? ആർക്കാണ് ഈ കൊടുക്കണ സ്വർഗം? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. ബാഹുരി പിടിച്ചവരല്ലേ, ഒരു തിന്മ ചെയ്യാൻ അവസരം ഉണ്ടായപ്പോ എന്റെ റബ്ബ് എന്നെ കാണുന്നുണ്ടല്ലോ, അതാണ് ഇഹ്സാൻ. അതിനാണ് ഇഹ്സാൻ എന്ന് പറയാ. ഇവർ ഇഹ്സാൻ ചെയ്തവരല്ലേ, അവർക്ക് ഞാൻ തക്കതായ പ്രതിഫലം ഇവിടെ ഞാൻ കൊടുക്കുകയാണ്. ആദ്യത്തെ രണ്ട് സ്വർഗത്തിന്റെ വിവരണം കഴിഞ്ഞു. ഇനി പറയുന്നു നോക്കൂ, വമിൻ ദൂനിഹിമ ജന്നതാൻ. ഈ രണ്ട് സ്വർഗങ്ങൾ കഴിഞ്ഞ് വേറെയും രണ്ട് സ്വർഗങ്ങളുണ്ട്. അപ്പൊ നാലെണ്ണായി, രണ്ടെണ്ണത്തിന് വിവരണം കഴിഞ്ഞു, അടുത്ത രണ്ടെണ്ണം മുദ്ഹാമ്മത്താൻ. ഇതിനിടയിലൊക്കെ ഫബി ഐ ആലാ റബ്ബിക്കുമാ തുകദ്ദിബാൻ ആയിട്ടുണ്ട്. മുദ്ഹാമ്മത്താനി, മുദ്ഹാമ്മത്ത് എന്ന് പറഞ്ഞാൽ ഷദീദത്തുൽ ഖുദ്ര, ഈ പച്ച നിറം അങ്ങ് വർദ്ധിച്ചിട്ട് ഒരുതരം ഡാർക്ക് ഗ്രീൻ. ഇവിടെ പോലെ ഡാർക്ക് ഗ്രീൻ ഇപ്പൊ ഇതിലൊന്നും കാണുന്നില്ലല്ലേ, വളരെ ഡാർക്ക് ഗ്രീൻ. ആ സ്വർഗത്തിലെ ആരാമങ്ങളും പൂന്തോപ്പുകളും കറുപ്പല്ല, എന്നാൽ കടുത്ത പച്ച നിറം. അതിനാണ് മുദ്ഹാമ്മത്ത് എന്നൊക്കെ പറഞ്ഞ വാക്കിനർത്ഥം അതാ, മുദ്ഹാമ്മത്താൻ. ഇതൊക്കെ നമ്മൾ ഭാഷയിൽ പോലും അപൂർവം ഉപയോഗിക്കുന്ന വാക്കുകളാണ്, ഈ സൂറത്തിൽ ഉപയോഗിക്കുന്ന വരുന്ന വാക്കുകളൊക്കെ. മുദ്ഹാമ്മത്താനി, പച്ച നിറത്തിന്റെ വർധന കാരണം കറുത്തതാണോ എന്ന് തോന്നിപ്പോകുന്ന ഡാർക്ക് ഗ്രീൻ, ആ സ്വർഗത്തിന്റെ പച്ച നിറത്തെ പറ്റി നേരത്തെ പറഞ്ഞു. ശിഖരങ്ങളുണ്ട്, ഇലകളാൽ നിറഞ്ഞത്, ഒരുപാട് ഇനങ്ങൾ പഴവർഗ്ഗങ്ങളുള്ളത്. ഇവിടെ പറഞ്ഞെന്ത്? അത് പച്ച നിറമുള്ളതാണ്, അതും ഡാർക്ക്, ഒരു കറുത്ത നിറത്തിനോട് ചേർന്ന അതി കഠിനമായ പച്ചയുള്ളതാണ്. അത്രേ പറഞ്ഞുള്ളൂ. ഫീഹിമാ ഐനാനി അല്ലാഹതാൻ, അവിടെ വെള്ളത്തിന്റെ ഉറവയുള്ള രണ്ട് സ്ട്രീമുകളുണ്ട്, രണ്ട് നദികളുണ്ട്, വെള്ളത്തിന്റെ ഉറവ. നദ്ദാഹത്താനി എന്ന് പറഞ്ഞാൽ നല്ലാഹത്താനി, അറബിയിൽ നവഹ പുള്ളില്ലാതെ നവഹ എന്ന് പറഞ്ഞാൽ വെള്ളം സ്പ്രേ ചെയ്യാനാ നവഹ എന്ന് പറയാം, നവഹ. പക്ഷെ ഇത് നവഹ എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് സ്പ്രേ ചെയ്യാൻ. നമ്മൾ ഫൗണ്ടൻ ഇല്ലേ റോഡ് സൈഡിലൊക്കെ കാണുന്ന വാട്ടർ ഫൗണ്ടൻ, അതിനാണ് നവാഹത്ത് എന്ന് പറയാം. വെള്ളം ഇങ്ങനെ അടിയിൽ നിന്ന് പൊങ്ങി വരുന്നത്, അവിടെ വെള്ളം ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ കഴിയും. പക്ഷെ ഒഴുക്കുണ്ടോ? ഒഴുക്ക് എന്ന് പറയാനായില്ല. ആദ്യം പറഞ്ഞ സ്വർഗം ഫീഹിമാ ഐനാനി തജരിയാൻ, അണമുറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികളാണത്. ഒഴുകിക്കൊണ്ടിരിക്കുന്നതും വെള്ളം ഇതിന്റെ സ്പൗട്ട് മാത്രമേ ഉള്ളൂ, ഒഴുകുന്നില്ല, വ്യത്യാസമുണ്ട്. ആദ്യത്തെ സ്വർഗത്തിനും ഇത് താഴെയാണെന്ന് അല്ലാഹു വിവരിച്ചിട്ടാണ് ഈ പറയുന്നത്. فبأي آلاء ربكما تكذبان فيهما فاكهة ونخل ورمان അവിടെ പഴവർഗ്ഗങ്ങളുണ്ട്, ونخل ഈച്ചപ്പനയുണ്ട്, ورمان pomegranate നമ്മുടെ അനാർ, ഉറുമാമ്പഴവും അവിടെ ഉണ്ട്, ഉറുമാമ്പഴവും ഈച്ചപ്പനയും അവിടെ ഉണ്ട്, ഫഖിഹത്തുൻ വേറെയും പഴങ്ങളുണ്ട്. അത്രേ ഉള്ളൂ ആദ്യം പറഞ്ഞുകൊടുത്ത്. ഫീഹിമാ മിൻ കുല്ലി ഫഖിഹത്തിൻ സൗജാൻ, ഒരുപാട് പഴങ്ങൾ ഓരോന്നിനും രണ്ട് തരം, മധുരമുള്ളത് മധുരമില്ലാത്ത, മധുരമുള്ളത് പുളിയുള്ളത്, ചുവന്നത് വെളുത്തത്, പല രുചിയുള്ളത്. ഒരു പഴം തന്നെ വ്യത്യസ്ത നിറങ്ങളിലും വ്യത്യസ്ത ഫ്ലേവറുകളിലും അവിടെ കിട്ടും. എല്ലാ പഴങ്ങൾക്കും രണ്ട് ഐറ്റങ്ങളുണ്ട്, ഇവിടെ അതൊന്നും പറഞ്ഞില്ല. അവിടെ പഴങ്ങളുണ്ട്, ഈത്തപ്പനയും ഉറുമാനുമുണ്ട്. ഫീഹിന്ന ഖൈറാത്തുൽ ഹിസാൻ, അവിടെ നല്ല സുന്ദരികളായവരുണ്ട്. ആദ്യം പറഞ്ഞിടത്ത് എന്താ പറഞ്ഞത്? فيهن قاصرات الطرف لم يتمثهن انس قبلهم ولا جان. ഇവിടെ ഖൈറാത്തുൽ ഹിസാൻ, നല്ലവരായ പെണ്ണുങ്ങൾ അവിടെയുണ്ട്. ഹൂറൻ, അവർ ഹൂറലീനുകളാണ്. മഖ്സൂറാത്തുൻ, അവരുടെ കാഴ്ചകൾ ചുരുക്കപ്പെട്ടിട്ടുണ്ട്. അവർ ഭർത്താക്കന്മാരെ അല്ലാതെ മറ്റുള്ളവരെ നോക്കാത്തവരാണ്.
ആശയം അതാണ്. വാക്ക് വ്യത്യാസം ഉണ്ട് കേട്ടോ. ഫിൽ ഖിയാം, പവലിനുകളിൽ, പവലിനെയാണ് ഖിയാം എന്ന് പറയാ. നമ്മൾ ടെന്റ് എന്ന് പറയും. പവലിനുകൾ അള്ളാഹു അവർക്ക് അവിടെ സ്വർഗലോകത്ത് സംവിധാനിച്ചു. അവിടെ അപ്സരസുകളായ സുന്ദരിമാരുണ്ട്. മഖ്സൂറാത്തുൻ, അവരുടെ കാഴ്ചകൾ ചുരുക്കപ്പെട്ടതാണ്. കാഴ്ച ചുരുക്കി എന്നല്ല പറഞ്ഞത്, അവരുടെ നോട്ടങ്ങൾ അവരെ ഭർത്താക്കന്മാരെ അല്ലാതെ നോക്കാത്തവരാണ്. പക്ഷെ ഇവിടെ അള്ളാഹു അവരെ അങ്ങനെ ആക്കിയതാണ്. നേരത്തെ പറഞ്ഞത് ഖാസിറാത്തു തർഫി, അവരായിട്ട് കണ്ണു ചിമ്മുന്നവരാണ്. ഒരാൾ അവരായിട്ട് ചെയ്യുന്നതും മറ്റൊരാൾ നിർബന്ധിച്ച് ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. ആദ്യം പറഞ്ഞത് തന്നെയാണ് ഗ്രേഡ് കൂടുതൽ. പിന്നെ അവരെ പറ്റി പറഞ്ഞപ്പോ അവരെ പേളുകളോ പവിഴങ്ങളോ ആണെന്ന് തോന്നിപ്പോകും. ഇവിടെ അതൊന്നും പറഞ്ഞില്ല. ഖൈറാത്തുൻ ഹിസാൻ, നല്ല ഭംഗിയുള്ളവർ അവിടെ. അത്ര കഴിഞ്ഞു. പക്ഷെ ഇവിടെയും ഫ്രഷ് ആണ്. അവരെ മുമ്പ് ആരും കല്യാണം കഴിച്ചിട്ടില്ല. ഒരു ജിന്നോ ഇൻസോ അവരെ സമീപിച്ചിട്ടില്ല. متكئين على رفرف خضر على رفرف خضر وعبقري حسان അവർ ചാരി നിൽക്കുന്നവരാണ്. അല റഫ്റഫിൻ ഖുദുരിൻ, പച്ച കുഷൻ. റഫ്റഫ് എന്ന് പറഞ്ഞാൽ കുഷൻ എന്ന് പറയുന്നത് നമ്മൾ സോഫയിൽ കിടന്ന് കൈ ചാരി നിൽക്കാൻ പറ്റും. ഈ ഖുർആനിന്റെ സങ്കല്പത്തിൽ നിന്നാണ് ഈ അറബ് ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ ഇതൊക്കെ വന്നത്. ഖുർആൻ സ്വർഗത്തെ പറ്റി പറഞ്ഞ വിവരണങ്ങളിൽ നിന്നാണ്. അല്ലെങ്കിൽ അവർക്കൊന്നും ഇത്തരം വിഷയങ്ങളൊന്നും അറിയില്ല. ഒരു ഈത്തപ്പനയുടെ പായ വിരിച്ചിരിക്കുക എന്നല്ലാതെ അതിലൊരു കുഷനോ ഒരു റഫ്റഫ്, ഈ പ്രയോഗങ്ങളൊക്കെ ഒരു സ്വർഗീയ ലോകത്തിന്റെ അനുഗ്രഹങ്ങളൊക്കെ ഇത്രയും മനോഹരമായി സ്വർഗ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ചത് കൊണ്ട് മനുഷ്യർക്ക് അങ്ങനെ ഉന്നതമായി ചിന്തിക്കാൻ പറ്റുന്നത്. സുബ്ഹാനല്ലാഹ്. അബ്ഖരിയിൻ ഹിസാൻ എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാർപ്പറ്റ്. അബ്ഖരി എന്ന് പറഞ്ഞാൽ കാർപ്പറ്റ് എന്നർത്ഥം. നല്ല മനോഹരമായ കാർപ്പറ്റുകൾ അവിടെ വിരിച്ചിട്ടുണ്ട്. വലിയ വലിയ വിഐപികൾ വിരിക്കാൻ എന്താ ചെയ്യുക, റെഡ് കാർപ്പറ്റ് അല്ലേ. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവർക്ക് കാർപ്പറ്റ് വിരിച്ചു കൊടുക്കുക. അവർക്ക് അവിടെ കാർപ്പറ്റുകളുണ്ട്. ഇതൊക്കെ സ്വർഗമാണ് മുഅ്മിനെ. നമ്മൾ ദുനിയാവിലത്തെ ഒരു കാർപ്പറ്റ് ഷോപ്പിനെ പറ്റി ആലോചിക്കല്ലേ. മാല ഐനുൻ റഅത്ത്, ഒരു കണ്ണും കാണാത്തത്, ഒരു ചെവിയും അതിനെ പറ്റി കേട്ടിട്ടില്ല വേണ്ടതുപോലെ. വലാ ഖത്റ അലാ ഖൽബി ബശർ, ഒരു ഡിസൈനറുടെ മനസ്സിൽ പോലും ഡിസൈൻ ചെയ്യാൻ ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്തതാണ് സ്വർഗലോകം. ഈ ഹദീസ് ഇതിനോട് ചേർത്ത് വായിക്കണം. നമ്മൾ എന്ത് സ്വർഗത്തെ പറ്റി പറഞ്ഞാലും ഈ ലോകത്ത് കാണുന്നതല്ല, ഇതല്ല അത്, അത് മറ്റൊന്നാണ്. എൻറ്റയർലി ഡിഫറെന്റ്, ഫാർ ഫ്രം ഔർ ഇമാജിനേഷൻസ്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറമാണ്. അവിടെ കാർപ്പറ്റുകളുണ്ട്, പച്ച കുഷിനുകളുണ്ട്. നേരത്തെ പറഞ്ഞു കൊടുത്തോ, അവിടെ വിരിപ്പുകളുണ്ട്. ആ വിരിപ്പിന്റെ ഉള്ളിൽ നിറക്കപ്പെട്ടത് വീരാളി പട്ടാണ്. ആ വിരിപ്പിന്റെ മുകൾ ഭാഗം നൂറുൻ യതല കത്തിത്തിളങ്ങുന്ന പ്രകാശമാണ്, നൂറാണ്. ഇവിടെ അതൊന്നുമില്ല, കാർപ്പറ്റ് കുഷ കഴിഞ്ഞു. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, പത്ത് വിശേഷണങ്ങൾ പറഞ്ഞിട്ട് രണ്ട് സ്വർഗങ്ങളും ഒന്ന് മറ്റൊന്ന് വ്യത്യസ്തമാണെന്ന് പഠിപ്പിക്കുകയാണ് ഇവിടെ മഹാനായ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ്യ തങ്ങൾ. ഹാദിൽ അർവാഹ് ഇലാ ബിലാദിൽ അഫ്റാഹ് എന്ന് പറഞ്ഞൊരു കിതാബ് എഴുതിയിട്ടുണ്ട്. അവിടെ ഈ രണ്ട് സ്വർഗങ്ങളുടെയും വ്യത്യാസങ്ങൾ, പത്ത് വ്യത്യാസങ്ങൾ ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞ് ആ ഭാഗമാണ് നമ്മൾ ചുരുക്കി പറഞ്ഞത്. തബാറകസ്മു റബ്ബികദിൽ ജലാലി വൽ ഇക്റാം, അങ്ങയുടെ രക്ഷിതാവിന്റെ നാമം മഹോന്നതമാണല്ലോ നബിയെ. ദുൽ ജലാലി വൽ ഇക്റാം, സ്വർഗത്തിന്റെ അല്പം വിശദീകരണങ്ങളാണ് ഈ പറഞ്ഞത്. അവിടെയുള്ള മുഴുവനല്ല ഇത്, അവിടെയുള്ള ഒരൽപ്പം. പക്ഷേ രണ്ട് സ്വർഗങ്ങളെയും കമ്പയർ ചെയ്തു കഴിഞ്ഞു. ഇതിങ്ങനെയാണ്, പക്ഷേ ഇതിങ്ങനെയാണ്. ഈ നാല് സ്വർഗങ്ങളും അള്ളാഹുവിനെ ഭയപ്പെട്ടവർക്കുള്ളതാണ്. അള്ളാഹുവിനെ പേടിച്ച മുഖർറബീങ്ങൾ, ഏറ്റവും അള്ളാഹുവിന്റെ അരികത്ത് നിന്നവർ, അള്ളാഹുവിനെ പേടിച്ചവർ, അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ കണ്ണുകൾക്ക് നാളെ നരകം തൊടില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അവർക്ക് കൊടുക്കുന്ന സ്വർഗത്തിലെ നദികൾ ഒഴുകുന്ന നദിയാണ്, ഒഴുകുന്ന നദിയാണ്. എന്തേ ദുനിയാവിൽ അവരുടെ കണ്ണുകൾ ഐനാനി തജ്രിയാൻ, ഐനാനി തജ്രിയാൻ എന്ന് പറഞ്ഞാൽ അറബിയിൽ അർത്ഥം ഒഴുകുന്ന കണ്ണുനീരൊഴുകുന്ന രണ്ട് കണ്ണുകൾ എന്നാണ്. ദുനിയാവിൽ അവർക്ക് ഒഴുകുന്ന കണ്ണുകൾ ഉണ്ടായിരുന്നു. അള്ളാഹുവിനെ പേടിച്ചവർ കരഞ്ഞിട്ടുണ്ട്. അപ്പോ ഒഴുകുന്ന മനോഹരങ്ങളായ നദികൾ അള്ളാഹു സ്വർഗത്തിൽ അവർക്ക് നൽകുകയാണ്. പിന്നെ താഴെ പറഞ്ഞ ചെറിയ രണ്ട് സ്വർഗങ്ങൾ, മേലെ പറഞ്ഞ സ്വർഗത്തെക്കാളും സ്ഥാനം കുറഞ്ഞ രണ്ട് സ്വർഗങ്ങൾ, അത് ഫീഹിമ ഐനാനി നദ്ദാഹതാൻ, അങ്ങോട്ട് വെള്ളം കണ്ട് വരുന്നു, പുറത്തു വരുന്നു, അങ്ങനെ നിൽക്കുന്നു. ഇവരെ ജീവിതത്തിൽ വല്ലപ്പോഴൊക്കെ കരഞ്ഞിട്ടുള്ളൂ, വല്ല ദൈനത്തിൽ കഥ വന്നപ്പോഴേ ഒന്ന് കരഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല പ്രയാസം വന്നപ്പോഴേ കരഞ്ഞിട്ടുള്ളൂ.
മറ്റേവർ നിരന്തരമായി അള്ളാഹുവിനോട് ഭയപ്പെട്ടവരാണ്, അള്ളാഹുവിനോട് കരഞ്ഞ കണ്ണുകളാണ്, അവർക്ക് ഒഴുകുന്ന നദികളാണ്. ഇവർക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളൂ, അവർക്കും കൊടുക്കുന്നുണ്ട് അള്ളാഹു. രണ്ട് സ്വർഗലോകം കൊടുക്കുന്നു. ഓരോ സ്വർഗലോകത്തിനും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓരോ സ്വർഗത്തിനും എട്ട് വാതിലുകളാണ്. ഓരോ സ്വർഗത്തിനും എട്ട് വാതിൽ, രണ്ടെണ്ണം കൊടുക്കുന്നു പറഞ്ഞ ഓരോന്നിനും എട്ട് വാതിലുകൾ. മാ ബൈനൽ ബാബി വൽ ബാബ്, ഒരു വാതിൽ നിന്ന് മറ്റൊരു വാതിലേക്കുള്ള ദൂരം എഴുപതിനായിരം വർഷം യാത്ര ചെയ്താലേ ഒരു ഒരു ഡോറിൽ നിന്ന് അടുത്ത ഡോറിലേക്ക് എത്തൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ എട്ട് ഡോറുകളുള്ള അതിന്റെ വിശാലത എത്രയാണ്! അങ്ങനത്തെ രണ്ട് സ്വർഗരോഗങ്ങളാണ് അള്ളാഹു അവന് ഭയപ്പെട്ടവർക്ക് നൽകാൻ പോകുന്നത്. അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കി ജീവിച്ചവർക്ക് എളുപ്പല്ലേ? അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. തിന്മകളോ തെറ്റുകളോ ചെയ്യാൻ അവസരം ഉണ്ടാകുമ്പോൾ അള്ളാഹു ലോകത്ത് പിന്മാറുക, ഇതാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇതിന് അള്ളാഹു രണ്ട് സ്വർഗങ്ങൾ തന്നു. ഒന്ന് ഏറ്റവും വി ഐ പികളായ ആളുകൾക്ക്, മറ്റേത് അസ്ഹാബുൽ യമീൻ, അവർ വലതുപക്ഷത്തിൻ്റെ ആളുകളാണ്. യമീൻ നന്മയുടെ പക്ഷത്തു നിന്ന ആളുകളാണ്. പക്ഷേ വല്ലാണ്ടങ്ങ് അധ്വാനിച്ച് അവരൊന്നും ചെയ്തിട്ടില്ല. അവർക്കും ഈ രണ്ട് സ്വർഗങ്ങൾ അള്ളാഹു നൽകുന്നു. അള്ളാഹു ഏതിലെങ്കിലും ഒരു സ്വർഗത്തെ നമ്മൾ എത്തിക്കണേ നമ്മൾ കൊതിക്കുന്നു. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഇദാ സഅൽതുമുല്ലാ, പക്ഷെ അള്ളാഹിനോട് സ്വർഗം ചോദിക്കുകയാണെങ്കിൽ ഫസ്അൽഹുൽ ഫസ്അലൂഹുൽ ഫിർദൗസ് അലാ, ഏറ്റവും ഉന്നതമായ ജന്നത്തുൽ ഫിർദൗസ് അള്ളാഹുവിനോട് ചോദിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ചോദിക്കേണ്ടത്. തബാറകസ്മു റബ്ബികദിൽ ജലാലി വൽ ഇക്രാം, അല്ലാഹുവേ നിന്റെ നാമം മഹോന്നതമാണ് റബ്ബേ, അത് പരിശുദ്ധമാണ് പടച്ചവനെ, നിന്നെ ഞങ്ങൾ വാഴ്ത്തുകയാണ് അല്ലാഹു. ഈ ആയത്തിലൂടെ സൂറത്ത് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാ, ഇതിലെന്തെങ്കിലും ബാക്കി വരുന്ന ചർച്ചകൾ നമുക്ക് അടുത്ത ക്ലാസ്സിലാവാം. നമ്മളൊരു അപകടത്തിൽ മറ്റും ഇൻഷുർ കമ്പനി ലഭിക്കുന്ന നഷ്ടപരിഹാരം സ്വീകരിക്കാൻ പറ്റുമോ? മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇൻഷുറൻസിൽ നിന്ന് കിട്ടുന്ന സംഗതി നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ലെന്നാണ്. നമുക്കത് ഹക്കല്ല. പിന്നെ ചില വാഹനങ്ങൾക്ക് ഇൻഷുർ എടുത്തേ പറ്റൂ എന്ന നിയമമുള്ളത് കൊണ്ട് നമ്മളത് എടുക്കുകയാണ്. ഇപ്പോൾ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ വിഷയം അതാണ്. കമ്പനി മെഡിക്കൽ ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നു, എല്ലാവർക്കും ഉണ്ടാവും. നമ്മളെക്കൊണ്ട് പേ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്, അതിൻ്റെ മരുന്നിൻ്റെ ഡോക്ടറെ കാശ് നമ്മളെ കയ്യിൽ നിന്ന് ഇപ്പെടുത്തു കൊടുക്കാൻ പറ്റൂ, നമ്മളത് കൊടുത്തേ പറ്റൂ. നമ്മളെക്കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്ക് കുടുക്കപ്പെട്ടു പോയിട്ടുണ്ട്, പ്രയാസത്തിലാണ്, എന്തല്ല ഒത്തിറ, അപ്പോഴേ നമുക്കൊരു ആ ഒരു ഇൻഷുർ കാർഡ് ഉപയോഗിക്കാൻ അനുവദിക്കപ്പെടുന്നുള്ളൂ. നമുക്കത് പാടില്ലാത്ത, പക്ഷെ കമ്പനിക്ക് പല രോഗത്തെന്തെല്ലാം നിയമങ്ങളുണ്ട്, നമ്മളൊക്കെ അതിന് വിധേയരാവാൻ ബാധ്യസ്ഥരാ. പക്ഷെ അത് കീശയിലുള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെ വാങ്ങണം എന്നില്ലല്ലോ, അതവിടെ വെച്ചോ, ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്താൽ മതി. നമ്മളെ കൊണ്ട് പേ ചെയ്യാൻ പറ്റുന്ന സംഗതികൾ നമ്മളായിട്ട് തന്നെ പേ ചെയ്യണം. അപ്പോൾ ഈ ഇൻഷുറിൻ്റെ വിഷയത്തിൽ ശരഹിലൊന്നും അങ്ങനെ ഒരു ന്യായമില്ല. ഒരാൾ മരിച്ചാൽ പിന്നെ ഇതിന് പകരം എത്ര പൈസ കൊടുക്കുക, എങ്ങനെ, അങ്ങനെ സംഗതി ഇല്ലല്ലോ. മൻ അൻവഹാച്ചിന്, വെറുതെ കിട്ടണതൊക്കെ വാങ്ങാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് അർഹതല്ലാത്തത് വാങ്ങാൻ പാടില്ല. മറ്റൊരാൾക്ക് അർഹതപ്പെട്ടത് നമ്മൾ തടഞ്ഞു വെക്കാനും പാടില്ല. അപ്പം ആ വിഷയത്തിൽ അല്ലേ, മനുഷ്യന്മാരൊക്കെ ഒന്ന് വണ്ടി തട്ടി കിട്ടിയാൽ മതി വെച്ച് നടക്കണവരൊക്കെ ഉണ്ട് റോട്ട് കൂടെ. അല്ലെങ്കിൽ വാപ്പാനെ റോട്ടൊക്കെ വിടുക, വാപ്പാ മരിച്ചിട്ട് വേണം എന്തെങ്കിലും കൂട്ടത്തിൽ വാങ്ങി കിട്ടാനും. സുബ്ഹാനല്ലാഹ്, നാട്ടിൽ കണ്ടല്ലേ എത്ര ഓണടിച്ചാലും മാറാത്ത മനുഷ്യന്മാരൊക്കെ മനഃപൂർവ്വം അങ്ങനെ നിൽക്കുന്നുണ്ടെന്നാണ് കേട്ടത്. ചില രേവന്മാരൊക്കെ പറഞ്ഞു തട്ടി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണത്. സുബ്ഹാനല്ലാഹ്, നമുക്ക് പറ്റില്ല. ഇൻഷുർ നമുക്ക് പാടില്ലാത്ത വിഷയമാണ്. പക്ഷേ ആസ് എ നെസസിറ്റി, നമുക്കതില്ലാതെ വണ്ടി ഇറക്കാൻ പറ്റില്ല. ഒരു സ്ഥാപനം ഇൻഷുർ ചെയ്യാതെ അതിന് ലൈസൻസ് കിട്ടൂല എന്ന് വിചാരിക്കും, നിവൃത്തില്ല. ശരി, പക്ഷെ മെഡിക്കൽ ഇൻഷുറൻസ് പോലെയുള്ള സംഗതികളൊക്കെ നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ആയിക്കോട്ടെ, അതവിടെ ഓഫീസിൽ നിന്നോട്ടെ. അത്യാവശ്യ സമയത്ത് മാത്രം ഒരു മനുഷ്യൻ കുടുങ്ങണ നേരത്ത്, ഒരു മനുഷ്യനെ ഒത്തറാറായിപ്പോയാൽ, ബുദ്ധിമുട്ടായിപ്പോയാൽ, ആ നേരത്ത് അള്ളാഹു ഹറാം വരെ ഹലാലാക്കുന്ന ഘട്ടങ്ങളുണ്ടെന്നാണ്. അങ്ങനെ ഒരു മനുഷ്യൻ കുടുങ്ങിപ്പോയെന്ന് വിചാരിക്കും, ഒരു നിലക്കും അയാളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, വേറെ ഒരു നിലക്കും അതിന് ചികിത്സിക്കാനുള്ള ഫണ്ട് സൂചിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഹലാലാണ്, അത്രയേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് അത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ ഇസ്ലാമിൽ താടി വളർത്തൽ വളരെ ശ്രേഷ്ഠമായ വിഷയമാണ്, വളരെ കൂലിയ വിഷയം. ഷാഫി മദ്ഹബിൽ ഇമാമുന ഷാഫി തങ്ങളുടെ അസ്ഹാബിന്റെ അഭിപ്രായമാണ് താടി വടിക്കൽ കറാഹത്താണെന്ന് പറഞ്ഞത്. പക്ഷെ അല്ലാതെ ബാക്കി എല്ലാ മദ്ഹബുകളും മുഅ്മിനായ മനുഷ്യൻ
താടി വെക്കണമെന്ന് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കൈപ്പിടിയുടെ അത്രയെങ്കിലും വെക്കണമെന്ന് സുന്നത്താക്കിയിട്ടുണ്ട്. താടി ശരീരത്തിൽ ഉണ്ടാകുന്നത് മുഴുവൻ സമയവും കൂലി കിട്ടുന്ന കാര്യം. ഉറങ്ങാണെങ്കിലും അതവിടെ ഉള്ളതുകൊണ്ട് കൂലി കിട്ടും, ബാത്റൂം കയറാണെങ്കിൽ അതവിടെ ഉള്ള നേരത്തൊക്കെ കൂലി കിട്ടും. പക്ഷേ നമ്മൾ ഷാഫിഈ മദ്ഹബിലാണ് ഒരാൾ ഷേവ് ചെയ്ത് വിചാരിച്ച് ഹറാം ചെയ്തു എന്ന് ഇവിടെ പറയുന്നില്ല. ഒരൽപ്പം ഇളവുള്ളത് ഈ മദ്ഹബിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള മദ്ഹബുകൾ വിഷയത്തിൽ വളരെ ഭയങ്കര കർശന നിലപാടാണുള്ളത്. ഒരു പെണ്ണ് ഭാര്യ അതിൽ അതാണ്ട് പഠിക്കുന്ന ഭാര്യയെ കണ്ടോ, ഭാര്യയ്ക്ക് താല്പര്യം ഇല്ലെങ്കിൽ വെക്കാൻ പാടുണ്ടോ? അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തേണ്ട വിഷയമാണ്, അത് പടപ്പിനെ തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാ. അള്ളാഹുവിനെ എതിര് ചെയ്തിട്ട് ഒരു പടപ്പിനനുസരിക്കേണ്ട ആവശ്യമില്ല എന്നാ. ഭാര്യയ്ക്ക് എന്ത് ചെയ്യാം, അത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, എന്റെ വിഷയം മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ മല്ലഹു ഷാറുൽ ഫൽയുക്രിം, താടിയൊക്കെ വെക്കണമല്ലോ, അതിന് ഡ്രസ്സ് ചെയ്ത് നല്ല നിനക്ക് കൊണ്ടുനടക്കണം എന്നാ. അതൊരു വൃത്തിയില്ല അവസ്ഥയിൽ കണ്ട വീടേ പോണ ഒരു മനുഷ്യന് പച്ചോണ്ട് ഇത് പാടില്ലല്ലോ എന്ന് തോന്നുന്ന അവസ്ഥയിലേക്ക് ആയി പോകരുത്. നല്ല ഉഷാറു തലയ്ക്ക് തലമുടി വെക്കുകയാണെങ്കിലും മുടി ചീകണം. യദ്ദഹന ഹിബ്ബൻ, ഒന്നിടവിട്ട് തലയിൽ എണ്ണ തേക്കല് സുന്നത്ത. ഒന്നിടവിട്ട് ഓൾട്ടർനേറ്റീവായിട്ട് ഇന്ന് നാളെ എണ്ണ തേക്കുക, മറ്റന്നാ എണ്ണ തേക്കുന്നില്ല. അതൊക്കെ സുന്നത്ത് പെട്ടതാണ്. സുബ്ഹാനല്ലാഹ്. മുടി വാർന്നു വെക്കണം, യുറജ്ജിൽ മുടി ചീകി വെക്കൽ സുന്നത്താണ്. അപ്പം അതിൻ്റെ വൃത്തിയിൽ കൊണ്ട് നടക്കുക ഇൻഷാല്ലാ. ചെറുപ്പക്കാരൊക്കെ പല സ്റ്റൈലിലും താടെ കാണുന്നുണ്ട്. ഏത് മോഡലിനാണ് ഇമിറ്റേറ്റ് ചെയ്യാൻ എനിക്കറിയില്ല. ഇപ്പോൾ പുതിയ ജനറേഷനൊക്കെ പ്ലസ് ടുവിനും ഡിഗ്രിയൊക്കെ പഠിക്കുന്ന പിള്ളേരെ കണ്ട അള്ളാ കുറേ കെട്ടും കുറേ താടെയോടെ പറഞ്ഞ് മുടി കണ്ട് വേക്കെട്ട് എന്തൊക്കെ സ്റ്റൈലാണ്. എങ്ങനെ മുടി വെട്ടിയാലും ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇതിന് പോലും മാറൂല്ലേ, പിന്നെ പോകേണ്ട വാപ്രശാപുരത്തില്ലേ. ആയിക്കോട്ടെ. അപ്പോൾ സുന്നത്തായിട്ട് ചെയ്യാൻ ഇതിനൊക്കെ കൂലി ഇട്ട്, നമ്മൾ എന്ത് നിയത്ത് ചെയ്യുന്നോ അതിനാണ് കൂലി. നമ്മൾ ആരെ ഇമിറ്റേറ്റ് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേട്ടിട്ട് നമ്മൾ ചെയ്തതെങ്കിൽ അപ്പോൾ അതിന് കൂലി ഇട്ടു. നമ്മൾ വേറെന്തോ പ്ലെയറെ ഇമിറ്റേറ്റ് ചെയ്ത് ഓരോ ഘട്ടം പോകണം, ഓരോ കൂടെ പോകുന്നതാണ് പഠിച്ചോക്കട്ടെ. അപ്പോൾ നല്ല സത്യവിശ്വാസികളുടെ കൂടെ നിൽക്കുക, അവരുടെ സുന്നത്തുകൾ സ്വീകരിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ. പിന്നെ നമ്മളൊരു ചെറിയൊരു കാര്യം കൂടെ അനൗൺസ് ചെയ്യാനുള്ളത്, ഒരു സ്റ്റുഡൻസ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന, ടെൻത്ത് പ്ലസ് ടുവിനൊക്കെ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന നമ്മുടെ മക്കൾ, ഗൾഫിലുള്ള കുട്ടികളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു ദിവസം രാവിലെ 9 മണി മുതൽ 6 മണി വരെ ആവശ്യമുണ്ട്. ഈ ഹാളിൽ വെച്ചിട്ട് ഒരു വൺ ഡേ ക്യാമ്പ് നടത്തുന്നുണ്ട്. കാരണം നമ്മുടെ ന്യൂ ജനറേഷൻ അല്ലപ്പോൾ പറയാം, ന്യൂ ജനറേഷൻ അവരെ കിട്ടിയിട്ട് അവരോട് പറയണം, അവരോട് തന്നെ പറയുന്നത് വേണ്ടേ. നമ്മൾ വേല നിൽക്കുന്നുണ്ട്, ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ട്, അൽഹംദുലില്ല. നമ്മുടെ മക്കൾ കടന്നുറങ്ങ വീട്ടിൽ, അവരിതിലേക്ക് എത്തുന്നില്ല. നമുക്ക് അവരെ രാവിലെ 9 മണി മുതൽ മെയ് 23 ഇപ്പോൾ നമ്മൾ മെയ്യിലായല്ലോ, ഏകദേശം 20 വയസ്സും കൂടെ കഴിഞ്ഞാൽ 23 രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഇവിടെ സക്സസ് ടെക്നിക്സ്, കരിയർ ഗൈഡൻസ്, ഗോൾ സെറ്റിംഗ്, മോട്ടിവേഷൻ സെഷൻസ്, എത്തിക്കൽ സ്റ്റഡീസ് ആൻഡ് ഐഡിയൽ സ്റ്റുഡൻസ്, ഇത്തരം പ്രോഗ്രാമുകളാണ് ചെയ്യുന്നത്. ഒരു കുറേ സ്ഥലന്മാരുണ്ട്, അതിൻ്റെ രാവിലത്തെ ഒരു ക്ലാസ് എനിക്കുണ്ട്. പിന്നെ ഈ നമ്മൾ പുറത്തുനിന്ന് വേറെ ആൾക്കാരെ അബുദാബി ദുബൈ നിഷാദിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ഫോം ഉണ്ട്, ഏതൊക്കെ വിദ്യാർത്ഥികളാണ് വരുന്നത് ആ വിഷയം രജിസ്റ്റർ ചെയ്യണം. അത് എവിടെ ആരാണുള്ളത്, അത് രജിസ്ട്രേഷൻ ഫോം അവിടെ ഉണ്ട്, വെയിറ്റിംഗ് ഉണ്ട് അവിടെ. മാഷാ അള്ളാ. അപ്പോൾ നമ്മുടെ ഒരു ഹുദവി സുഹൃത്ത് അവിടെ ഉണ്ട്, ആ വിഷയം അവരിന്ന്